തേഷു ചാപ്യഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തിപുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഭിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവസ്യ മന്ദവ്യാ സമഗ്രവ്യവസിതോ ഹിതസഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാം ഹി പാർത്ഥ വിഭാശ്രിത്യ യേഭിഃ പാപയോനയഃ സ്ത്രീയോ വൈശ്യോസ്തഥാ ശൂദ്രാ തേഭിഃ യാന്തി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം പുനർബ്രഹ്മണ പുണ്യാ ഭക്താ രാജർഷയസ്തഥാ അനിത്യാമസുഖം ലോകാ ഇമം പ്രാപ്യ ഭജസ്വ മാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്നെ പ്രേമഭക്തി സേവന നിരതരാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസ്യയുക്തൈവ ആത്മാനം മത്പരായണാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സതി. ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ രാജഗുഹ്യോ യോഗോ നാമ നവമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 9-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചെല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ഇന്ന് കീർത്തനം ചെല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശബ്ദം കുറച്ച് പ്രശ്നമാണ്, എന്നാലും ചൊല്ലട്ടെ മാതാജി. ഓക്കെ, എല്ലാവർക്കും ഉണ്ട് മാതാജി, നോ പ്രോബ്ലം. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വരമൊന്നും വേണ്ട എനിക്കു കണ്ണാ, കരമൊന്നെന്നേരെയുയർന്നാൽ മതി, ഇരുകൈയും കൂപ്പി സ്മരിച്ചു നിൽക്കേ, തിരുരൂപമുള്ളിൽ തെളിഞ്ഞാൽ മതി. വരമൊന്നും വേണ്ട എനിക്കു കണ്ണാ, കരമൊന്നെന്നേരെയുയർന്നാൽ മതി, ഇരുകൈയും കൂപ്പി സ്മരിച്ചു നിൽക്കേ, തിരുരൂപമുള്ളിൽ തെളിഞ്ഞാൽ മതി. എവിടെയിരുന്നാലും എന്റെയുള്ളം ഗുരുവായൂർ മതിലകത്തായാൽ മതി, ഒരു ചെറു തെന്നലിൽ കളഭഗന്ധം സകലം മറക്കുവാനെന്തു വേറെ. എവിടെയിരുന്നാലും എന്റെയുള്ളം ഗുരുവായൂർ മതിലകത്തായാൽ മതി, ഒരു ചെറു തെന്നലിൽ കളഭഗന്ധം സകലം മറക്കുവാനെന്തു വേറെ. അനുദിനമേറുന്നു അവശതകൾ, അഴലേറ്റും കഥകളോ നാലുപാടും, ഹരികഥ പാടിയും കേട്ടുമെന്റെ നരജന്മ ദുരിതങ്ങൾ നീങ്ങിടേണം. അനുദിനമേറുന്നു അവശതകൾ, അഴലേറ്റും കഥകളോ നാലുപാടും, ഹരികഥ പാടിയും കേട്ടുമെന്റെ നരജന്മ ദുരിതങ്ങൾ നീങ്ങിടേണം. ശരിയുള്ള വഴികളിൽ പോയിടാനും, പിഴയില്ല കർമ്മങ്ങൾ ചെയ്തിടാനും, ഹരി തന്നെ ആശ്രയം നിസ്വജന്മം ചരണകമലത്തിൽ ചേർത്തിടേണേ. ശരിയുള്ള വഴികളിൽ പോയിടാനും, പിഴയില്ല കർമ്മങ്ങൾ ചെയ്തിടാനും, ഹരി തന്നെ ആശ്രയം നിസ്വജന്മം ചരണകമലത്തിൽ ചേർത്തിടേണേ. ഗുരുവായൂർ വാണെഴും ദീനബന്ധോ, ജയ ജയ ഗോവിന്ദ മാരുദേശ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗുരുവായൂർ വാണെഴും ദീനബന്ധോ, ജയ ജയ ഗോവിന്ദ മാരുദേശ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും എനിക്ക് കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വിജയ. ഹരേ കൃഷ്ണ വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാർമുകിൽ വർണ്ണന്റെ തിരുവുടലെന്നുടെ അരികിൽ വന്നെപ്പോഴും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാലിൽ ചിലമ്പു കിലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിങ്കിണിയും വളമോതിരവും ചാർത്തി ഭംഗിയോടെ മുന്നിൽ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നതും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൂത്താടിയും പശു കുട്ടികളുമായി ഒത്തുകളിപ്പതും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കെട്ടിയിട്ടോരുരം വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകണം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കിളികളെ പോലെ നൃത്തമാടിയിടുന്ന ബാലഗോപാലനെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൈകളിൽ ചന്ദ്രനെ മെല്ലെ വരുത്തിയ ലോകൈകനാഥനെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കരുളിടുന്ന ചഞ്ചല നേത്രനെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കോലും കുഴലും എടുത്തു വനത്തിൽ പോയി കാലിമേക്കുന്നതും കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കംസ സഹോദരി തന്നിൽ പിറന്നൊരു വാസുദേവൻ തന്നെ കാണാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ സീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മൈ കാണുമാറരുളേണം. ഗോവിന്ദ അമ്പാടി തന്നിൽ മേവും മുമ്പർ നായക നിന്മൈ അൻപിനാൽ കാണാകേണം. ഗോവിന്ദ ദേവ ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്നെ കാണുമാറരുളേണം. ഗോവിന്ദ ഇച്ഛയിന്നെനിക്കിനി തൊൽച്ചരണങ്ങളല്ല ദച്യുത മറ്റില്ലേതും. ഗോവിന്ദ ഈരേഴു ലോകമെല്ലാം ഈരടിയായളന്ന വീരനെ വാമനനെ. ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം. ഗോവിന്ദ ഉള്ളത്തിൽ കാണാകേണം മുല്ല പൂങ്കുഴലാടൻ ഉള്ളഴിക്കുന്ന നിന്മേ. ഗോവിന്ദ ഊതും വായ്ക്കുഴലുമായി മെയ്യിൽ പീതാംബരവും ചേതസ്സിൽ കാണാകേണം. ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം. ഗോവിന്ദ 800,000 കണ്ണിമാർ ഉണർന്നിടും നിന്നെ ഞാൻ കണ്ടിടാവൂ. ഗോവിന്ദ ഏണാങ്കൻ തന്നെ വെല്ലും തേണാർന്ന തിരുമുഖം ചേതത്തിൽ കാണാകേണം. ഗോവിന്ദ ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്മേ കാണുമാറരുളേണം. ഗോവിന്ദ ഏണാങ്കൻ തന്നെ വെല്ലും ചേണാർന്ന തിരുമുഖം ചേതസ്സിൽ കാണാകേണം. ഗോവിന്ദ അയ്യോ എൻ തമ്പുരാനെ കൈതാ കൂപ്പുന്നേ ഞാൻ നീയേ ഗതിയെനിക്കു. ഗോവിന്ദ ഒന്നൊഴിയാതെ ഗോപ സുന്ദരിമാരോടൊത്തു ഒന്നിച്ചു ലീല പൂണ്ട. ഗോവിന്ദ
ഓരോരോ ലീല പൂണ്ടു കാരുണ്യ ബുദ്ധി കൃഷ്ണൻ പാരീടം പാലിച്ചിടും ഗോവിന്ദ. ഔവനമുക്മാല പൂണ്ടിട്ടവ്വ ഞങ്ങളിലെങ്ങും മേവിടും മുകിൽ വർണ്ണ ഗോവിന്ദ. അക്കാലം തിരുമേനിക്കേ ചാതി പാദത്തോളം ഉൾക്കാമ്പിൽ കണ്ടിടാവൂ ഗോവിന്ദ. അച്യുത നിൻ ചരിത്രം അത്ഭുതം ദിനം തോറും ഉച്ചരിക്കയായി വരണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്നെ കാണുമാരരുളേണം ഗോവിന്ദ. ഗോവിന്ദ രാമ രാമ ഗോപാല കൃഷ്ണ നിന്നെ കാണുമാരരുളേണം ഗോവിന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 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 ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्प्रपादमहं वन्दे परमानन्दमाधवम्. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. नमः ओम विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिन् इति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणी. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे हरे,
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Hare Mataji. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Dhanyamada. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. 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 നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മള് ഗോലോക ചാർട്ട് ആണ് ആദ്യം നോക്കുന്നത്. വീഡിയോ ഒരു സെക്കൻഡ് നേരത്തേക്ക് ഞാൻ ഓഫ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവരുടെയും ഡിവൈസിലെ ഗോലോക ചാർട്ട് കാണാമല്ലോ. അപ്പം അതൊന്ന് സൂം ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ പറയുന്നത് സൂം ചെയ്യുക. ഓക്കെ, നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാത പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് തുടങ്ങാം. എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മ്യൂട്ട് ചെയ്ത് വെക്കുക എല്ലാവരും. ഹരേ കൃഷ്ണ. ഓക്കെ, ആദ്യം നമ്മൾ ഉള്ളതാണ് എടുക്കുന്നത്. ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. ഓക്കെ, റൗണ്ട് ഷേപ്പിൽ ഇരുട്ടായിട്ട് കാണുന്നതാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. അതിന്റെ വാൾസ് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇതിന്റെ വാൾസ് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ അതില് ലയിച്ചു പോകും എന്ന് നമ്മൾ പറയുന്നത്. മഹത്തത്വ എന്ന് പറയുന്നത് ഇവിടെ പുറത്ത് കാണുന്നത് ഭഗവാന്റെ ശക്തി വിശേഷമാണ്. മഹത്തത്വവും പ്രകൃതിയും കൂടി ചേർന്നതാണ് ഓരോ സൃഷ്ടിയും എന്ന് പറയുന്നത്. നമ്മൾക്ക് ആദ്യം ഗർഭോദകശായി ഓഷൻ കാണും. നമ്മൾക്ക് ഗർഭോദക ഓഷൻ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മഹാവിഷ്ണു. ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകത്തിൽ ശയിക്കുന്ന വിഷ്ണുവായിട്ട് അവിടെ കിടക്കുന്നത് നമ്മുടെ മെറ്റീരിയൽ വേൾഡിന്റെ ഇതാണ്, സ്റ്റാർട്ടിംഗ് ആണ്. നമ്മുടെ ഗർഭോദക ഓഷനിൽ ഭഗവാൻ ശയിക്കുന്നു. മ്യൂട്ട് ചെയ്ത് വെക്കുക പ്ലീസ്. ഹരേ കൃഷ്ണ. എന്നിട്ട് അവിടെ ലക്ഷ്മി ദേവി ഭഗവാന്റെ കാല് തടവിക്കൊണ്ട് അവിടെ സർവീസ് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ തൊട്ട് മുകളിലായിട്ടാണ് നരകലോകങ്ങൾ നമ്മൾക്ക് കാണാം. 28 തരം നരകങ്ങളാണ് പറയുന്നത്. നമ്മളുടെ നരകലോകങ്ങൾ 20 തരമോ പാപം ചെയ്തവർക്കും അവിടെ ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന് തുടങ്ങിയിരിക്കുന്ന താമര കണ്ണിലാണ് എല്ലാവരും നമ്മളൊക്കെ ജീവിക്കുന്ന ഭൂമിയും സ്വർഗവും എല്ലാം ഉള്ളത്. ആ തണ്ടിന്റെ ഏറ്റവും മുകളിൽ നമ്മൾക്ക് കാണാം ബ്രഹ്മാവ്, ബ്രഹ്മലോകം, സത്യലോകം എന്ന് പറയുന്ന ബ്രഹ്മാവ്. നമ്മൾ ഇന്നലെ കേട്ടതാണ്. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തി അർജുന. ഈ ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ളതെല്ലാം പുനരാവർത്തിയുള്ളതാണ്, റിപ്പീറ്റീഷൻ ഉള്ളതാണ്. എത്ര പ്രാവശ്യം നമ്മൾ ചിലപ്പോ നമ്മളുടെ പുണ്യമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ബ്രഹ്മലോകം വരെ എത്താം. അതിനുശേഷം വീണ്ടും പുണ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ ക്ഷീണേ പുണ്യം മർത്തിയ ലോകം വിശന്തി, മർത്തിയ ലോകത്തിലോ ചിലപ്പോൾ നമ്മൾ അതിന് താഴെയുള്ള ലോകങ്ങളിലോ ഒക്കെ എത്തിന്ന് വരാം. അപ്പം അതില് നമ്മളെ കാണുന്നത് എന്റെ ഡിവൈസിൽ ഇത്രേ സൂം ചെയ്യാൻ പറ്റുള്ളൂ. അവരവരുടെ ഡിവൈസിൽ സൂം ചെയ്യുക. ഓക്കെ, നമ്മൾ ആദ്യം സത്യലോകത്തില് ബ്രഹ്മാവിരിക്കണം. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അൺമ്യൂട്ട് ചെയ്യാതിരിക്കുക.
ക്ലാസിന്റെ സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക. സമയം എത്രയാ പോവാന്നറിയുമോ? എല്ലാവർക്കും ഡിസ്റ്റർബൻസ് തോന്നില്ലേ? അപ്പം സത്യലോക എന്ന് പറയുന്ന ബ്രഹ്മലോകത്തിന് താഴെയിരിക്കുന്നത് തപോലോകമാണ്. അവിടെ കുമാരന്മാര് വസിക്കുന്നു. 4 കുമാരന്മാര്, ഭഗവാന്റെ ബ്രഹ്മാവിന്റെ മക്കളായ മാനസപുത്രന്മാരായിട്ടുള്ള 4 കുമാരന്മാർ. അതിന് താഴെ ജനലോകമാണ്, പ്രജാപതികൾ താമസിക്കുന്ന ജനലോകം. അതിന് തൊട്ട് താഴെ മഹർലോകമാണ്, ഭൃഗു മുനി പോലെയുള്ള മുനിമാരൊക്കെ വസിക്കുന്ന മഹർലോകം. അതിന് താഴെ സ്വർലോകമാണ്, ഡെമി ഗോഡ്സ് ഒക്കെ ദേവന്മാരൊക്കെ ജീവിക്കുന്ന സ്വർലോകം. അതിന് താഴെ ഭൂവർലോകമാണ്. ഭൂവർലോകത്തിലാണ് പ്രേതങ്ങളും, നമ്മളെ മനുഷ്യനേക്കാളും കുറച്ചും കൂടി പവേഴ്സ് ഉണ്ട് പ്രേതങ്ങൾക്കൊക്കെ. അവർക്ക് അവരുടെ ബോഡി ഇല്ലാതെ തന്നെ അവർക്ക് എന്തും ചെയ്യാൻ സാധിക്കും. നമ്മൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഭൂവർലോകം, ഗോസ്ലി സ്പിരിറ്റിന്റെ സ്ഥലമാണ്. അതിനുശേഷം വരുന്ന ഭൂലോകം, ഭൂർലോകമാണ് നമ്മൾ ജീവിക്കുന്ന ഭൂമി എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലായോ? ആദ്യം സത്യലോകം, അതിന് താഴെ കുമാരന്മാര് വസിക്കുന്ന തപോലോകം, അതിന് തൊട്ട് താഴെ ജനലോകം, പ്രജാപതികൾ വസിക്കുന്ന ജനലോകം, അതിന് താഴെ മഹർലോകം, ഭൃഗുമുനിയൊക്കെ വസിക്കുന്ന മഹർലോകം, അതിന് താഴെ സ്വർലോകം, സ്വർഗം എന്ന് പറയുന്ന സ്വർലോകം. അതുകൊണ്ടാണ് നമ്മൾ മുകളിലേക്കാണ് സ്വർഗം എന്ന് നമ്മളിങ്ങനെ കൈ കാണിക്കുന്നത്. ഭൂവർലോകം ഗോസ്ലി സ്പിരിറ്റിന്റെ സ്ഥലമാണ്. അതിനുശേഷം ഭൂർലോകം, ഭൂമി എന്ന് പറയുന്ന നമ്മളുടെ ലോകം. അതിന് താഴെ അതല, വിതല, സുതല, തലാതല, മഹാതല, രസാതല, പാതാള എന്ന് പറയുന്ന പാതാള ലോകങ്ങളാണ്. അതുപോലെ രാക്ഷസന്മാരുമായി അവിടെയാണ് വസിക്കുന്നത്. ക്രോധം കൂടുതലുള്ളവരൊക്കെ ഭൂമിക്ക് താഴെയുള്ള ബാക്കിയുള്ള 7 ലോകങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് ഈ 7, 14 ലോകങ്ങൾ എന്ന് പറയുന്നത്. സൗണ്ട് ആണോ ക്ലിയർ അല്ലാത്തത്? രേഖ മാതാജി, സൗണ്ട് ആണോ ക്ലിയർ അല്ലാത്തത്? വിസിബിൾ അല്ലേ നിങ്ങളുടെ ഡിവൈസിൽ? രേണു മാതാജി അത് സെൻഡ് സൗണ്ട് ക്ലിയർ ആകുന്നില്ല. സൗണ്ട് ക്ലിയർ ആണ്, പക്ഷെ എഴുതിയത് കാണിച്ചില്ല. ഈ ഇത് കാണുന്നില്ല ശരിക്കും. നമ്മള് ഓരോ ലോകം വിഷ്വൽ ആയിട്ടുള്ളത് കാണുന്നില്ല. അത് രേണു മാതാജി പിന്നെ ക്ലാസ് കഴിയുമ്പോ അതിലേക്ക് സെൻഡ് ചെയ്യും. അപ്പൊ അതൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, നിങ്ങളിപ്പോ ജസ്റ്റ് കേട്ട് കണ്ടിരിക്കുക. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. പാതാള ലോകങ്ങൾ, ഇതാണ് ഈ 14 ലോകങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അതിനെ ലെഫ്റ്റ് കാണുന്നത് ലോകം. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് ലോകം എന്ന് പറയുന്നത്. അച്ഛനേക്കാളും മുത്തച്ഛനേക്കാളും കുറച്ചും കൂടി പൊസിഷൻ കൂടുതലുള്ള ഒരു സ്ഥലം വേണം എന്ന് ചോദിച്ചുകൊണ്ട് വാങ്ങിച്ചതാണ്. നമ്മളിപ്പോ തിരുപ്പതിയിലോ ഏതെങ്കിലും മലയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ധ്രുവ നക്ഷത്രം, പോൾ സ്റ്റാർ എന്ന് പറയുന്ന സ്റ്റാർ നമുക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ടടുത്ത് കാണുന്നതാണ് ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. ക്ഷീരോദകശായി വിഷ്ണു ആണ് മഹാവിഷ്ണുവിന്റെ വേറൊരു അവതരണമാണ്. അതാണ് നമ്മളുടെ എല്ലാം ഹൃദയത്തിനുള്ളിൽ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. ഇത്രയുമാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. മെറ്റീരിയൽ വേൾഡിൽ കണ്ടോ, സൂര്യൻ ഉണ്ടെങ്കിൽ മാത്രമേ പ്രകാശം ഉണ്ടാവുള്ളൂ. അതേസമയം ബാക്കിയുള്ള ലോകങ്ങളിലൊക്കെ ഓൾറെഡി ഭഗവാന്റെ എഫൾജൻസ് ഉണ്ട്. നമ്മളുടെ മെറ്റീരിയൽ ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭവസാഗരം എന്നൊക്കെ പറയുന്നത് ഓഷനിലാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് ചെയ്യുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് കാണുന്നത് ദേവിയെ കാണുന്നുണ്ട്. ദേവി ലോകങ്ങളാണ്. ഈ ഭഗവതിയുടെ എല്ലാ ഭഗവതിമാരും ദേവിമാരുടെയൊക്കെ ലോകങ്ങളാണ് നമ്മളുടെ മെറ്റീരിയൽ വേൾഡിന് മുകളിലായിട്ട് കാണുന്നത്. മായയുണ്ട്, ബാക്കിയുള്ള ദേവിമാരൊക്കെ ഉണ്ട്. അതിന് മുകളിലായിട്ട് സദാശിവ ലോകം കാണുന്നു. ഭഗവാന്റെ കൈലാസം സദാശിവ ലോകം. എന്നിട്ട് അതിന് ഇപ്പുറത്തെ സൈഡിൽ ശയിക്കുന്ന മഹാവിഷ്ണുവാണ്. ആര്? കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് നമ്മുടെ ബ്രഹ്മാണ്ടങ്ങളും ഉണ്ടാകുന്നത്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഈ സൈഡിലുള്ളതൊക്കെ മഹത്വത്വവും ഭഗവാന്റെ ശക്തികളൊക്കെയാണ്. പിന്നെ ഭഗവാൻ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ബ്രഹ്മാണ്ടങ്ങളും ഒക്കെയാണ്. ഇത്രയും കഴിഞ്ഞാൽ ഇതാണ് ഈ കാരണ ഓഷനിലാണ് വിരജ നദിയുള്ളത്. നമ്മുടെ മെറ്റീരിയൽ വേൾഡിനെയും സ്പിരിച്വൽ വേൾഡിനെയും തമ്മിൽ ഡിവൈഡ് ചെയ്യുന്ന വിരജ നദി എന്ന് പറയുന്നത് ഇതിലേക്കാണ് സംഗമിക്കുന്നത്. ഓക്കെ, അതിനുശേഷം അതിന് മുകളിലാണ് ബ്രഹ്മജ്യോതി നമ്മൾ കാണാം. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ എഫൾജൻസിലേക്ക് നമ്മൾ ധ്യാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തുക മാക്സിമം ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിനുശേഷം മുകളിൽ ഈ കാണുന്നതാണ് വൈകുണ്ഠം. സാക്ഷാൽ വൈകുണ്ഠമാണ്. ധാരാളം ഒരേപോലെയുള്ള രൂപങ്ങളിലുള്ള ധാരാളം പേരെ ഇവിടെ കാണാം. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും 100,000 അവതാരങ്ങളുണ്ട്. നമ്മൾക്കറിയാവുന്ന എത്രയോ രൂപങ്ങളായിട്ട് അവതരിച്ചിട്ടുണ്ട്. അതെല്ലാം
അതുപോലെയുള്ള നമ്മളിപ്പോ വൈകുണ്ഠം മോക്ഷം എന്ന് പറയുന്നത് മോക്ഷം എന്ന് പറയുന്നത് കിട്ടുക. അപ്പൊ നമ്മള് മോക്ഷത്തിന് ശേഷവും എന്തെങ്കിലും കഴിഞ്ഞാൽ വിജയന്മാരും അതുപോലെ മാതാജി ഇടയ്ക്ക് സൗണ്ട് പോകുന്നുണ്ട്. മാതാജി സൗണ്ട് കട്ടാവുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, പറഞ്ഞാ മതി. ഇനി അങ്ങനെയാണെങ്കിൽ എവിടെ മഴയൊന്നും ഇല്ല, പക്ഷെ ക്ലൗഡിയാണ്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഇതാണ് നമ്മുടെ വൈകുണ്ഠം എന്ന് പറയുന്നത്. അവിടെ മഹാവിഷ്ണുവാണ് എല്ലായിടത്തും. മഹാവിഷ്ണു എങ്ങനെയാണ്? മഹാവിഷ്ണു സ്വാമിയാണ്, നമ്മളൊക്കെ സേവകന്മാരാണ്. ഭഗവാന്റെ തന്നെ അതേ രൂപത്തിലാണെങ്കിൽ പോലും നമ്മള് സേവകരാണ്, അവിടെ ഭഗവാന്റെ അസിസ്റ്റൻസ് ആണ്. അതിനുശേഷം ഇത് ഓരോരോ അവതരണങ്ങളാണ്. വാമനമൂർത്തിയും വരാഹമൂർത്തിയും അതുപോലെ ഓരോരുത്തരുടെ ലോകങ്ങളാണ് ഈ വൈകുണ്ഠം എന്ന് പറയുന്നതിൽ നമ്മൾ കാണുന്നത്. അതിന് മുകളിലായിട്ട് നമുക്ക് കാണാം അയോധ്യ. ഓക്കെ, നമ്മളുടെ ഇവിടെ ഭൂമിയിലുള്ളത് പോലെ തന്നെ അയോധ്യയുണ്ട്. അവിടെ ശ്രീരാമചന്ദ്രൻ വസിക്കുന്ന രാജ്യം ഭരിക്കുന്ന അവിടെ അയോധ്യ ഉണ്ട്. അവിടെയും സീതാദേവിയും അമ്മമാരും അച്ഛനും എല്ലാവരുമായിട്ട് വസിക്കുന്ന അയോധ്യ. അതിന് മുകളിലായിട്ട് നമ്മൾ ഇത് കാണുന്നതാണ് എന്ത്? നമ്മളുടെ ഗോലോകം എന്ന് പറയുന്നത്. ഗോലോകം എന്ന് പറയുന്നതിന് ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് 4 സൈഡിലും ദ്വാരങ്ങളായിട്ടുള്ളത്. ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ. അതിന്റെ വാൾസിൽ നമുക്ക് കാണാം ദ്വാരക, മഥുര, വൃന്ദാവനം അതുപോലെയുള്ള സ്ഥലങ്ങൾ, ജഗന്നാഥപുരിയൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഭൂമിയിലുള്ളത് പോലെ തന്നെ ഇതെല്ലാം ഗോലോകത്തുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിനുള്ളിലാണ് എത്രയോ സഹസ്രദള പത്മമാണ്, 1000 ഇതളുകളുള്ള പത്മത്തിന്റെ ഷേപ്പിലാണ് ഭഗവാന്റെ ഈ ഗോലോകം ഇരിക്കുന്നത്. നമ്മുടെ വീടെന്ന് നമ്മൾ പറയുന്നത് ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് അവിടെ ഡോറായിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ കൃഷ്ണനും രാധാറാണിയും ഒക്കെ ആയിട്ട് ഭരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. സർവലോക മഹേശ്വരനായിട്ടുള്ള ഭഗവാൻ അവിടെയാണ് ഇരിക്കുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തിരിച്ചറിവ് ഇല്ലാത്തതുള്ളൂ. ഇതാണ് നമ്മുടെ ഗോലോകം എന്ന് പറയുന്നത്. ഓരോ കളേഴ്സിൽ കാണുന്നത് ഓരോ ഭാവമാണ്. വാത്സല്യ ഭാവം, മാധുര്യ ഭാവം, യെല്ലോ കളറിലൊക്കെ ആണെങ്കിൽ വാത്സല്യ ഭാവം, അതുപോലെ ശാന്തഭാവം, ദാസ്യഭാവം, സഖ്യഭാവം, ഇതൊക്കെയാണ് ഓരോ കളേഴ്സിൽ നമ്മൾ കാണുന്നത്. ഇതാണ് ഗോലോക ചാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഗോലോകം ഇവിടെയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. വേറൊരു ദിവസം കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. 17th ഡേ എന്തോ നമ്മൾ ഒന്നും കൂടി ഗോലോക ചാർട്ട് കാണും. ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പം ഇതാണ് ഗോലോക എന്ന് പറയുന്ന നമ്മളുടെ ഗോലോക ധാമം. അതിന് താഴെ അയോധ്യ, അതിന് താഴെ വൈകുണ്ഠം, അതിന് താഴെ കരണോദകശായി വിഷ്ണു, അതിന് സദാശിവലോകം, ദേവി ലോകങ്ങൾ, പിന്നെ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് നമ്മളുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. ഓക്കെ, ഇനി രേണു മാതാജിയോ മിനി മാതാജി അത് ഷെയർ ചെയ്യും. അതൊന്നും കൂടി നോക്കിയിട്ട് നമ്മള് ക്ലാസ്സിലൂടെ ചോദിക്കാം. ഓക്കെ, ആദ്യം സൂം ചെയ്ത് അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ബേസിക്സ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ 9th ലെസണിലേക്ക് പോകാം. 9th ലെസൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഒന്ന് ഷെയർ ചെയ്തോട്ടെ. വെയിറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്ന് പറയുന്ന ലെസൺ ആണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം. രാജവിദ്യ കിങ് ഓഫ് ദ നോളജ്. രാജഗുഹ്യ യോഗം വളരെ കോൺഫിഡൻഷ്യൽ, പ്രൈവറ്റ് ആണ്, സീക്രട്ട് ആണ് എന്ന് പറയുന്ന ലെസൺ ആണ്. ഇന്നലെ നമ്മൾ കണ്ടു 8 ക്വസ്റ്റ്യൻസ് അർജുനൻ ചോദിച്ചു. അധ്യാത്മം എന്താണ്? നമ്മൾക്കറിയാം, ആത്മാവും അതിന്റെ ജീവനും അതിന്റെ ശരീരവും ഇന്ദ്രിയങ്ങളും ഒക്കെ കൂടി ചേർന്നതാണ് അധ്യാത്മം എന്ന് പറയുന്നു. ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാനും നമ്മുടെ ആത്മാവും കൂടി ചേർന്ന രണ്ടും ഉള്ളതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. കർമ്മം നമ്മുടെ ഡ്യൂട്ടീസ് ആണ് എന്ന് പറഞ്ഞു. അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ
വിശ്വരൂപമാണ്. സൂര്യനും ചന്ദ്രനും എല്ലാവരും ഉള്ളത്. അതിഭൂതം എന്ന് പറയുന്നത് മെറ്റീരിയൽ നേച്ചർ ആണ്, എപ്പോഴും ചേഞ്ചസ് ഉള്ള മെറ്റീരിയൽ നേച്ചർ ആണ്. അതിനുശേഷം നമ്മൾ കണ്ടു അധിയജ്ഞൻ ഭഗവാനാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് അധിയജ്ഞൻ. പിന്നെ മരണസമയത്ത് നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഒരു ലെസൺ ഫുള്ളാണ് പറഞ്ഞു കൊടുത്തത്. അതിലുള്ള മുഴുവനും ശ്ലോകങ്ങളും ലാസ്റ്റ് മൊമെന്റിൽ എങ്ങനെയാണ് ഭഗവാനെ കാണുക, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ സമ്മേളനം എന്ന് പറയുന്നത് ഒരു മഹോത്സവമാക്കിയിട്ട് മാറ്റുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ഏതു നേരവും തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യച്ച്, ഏതു നേരവും അർജുന നീ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് നടക്കൂ, എന്നിട്ട് തന്റെ സ്വന്തം കർത്തവ്യമായിട്ടുള്ള യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആയിരുന്നു ഇന്നത്തെ ലെസൺ എന്ന് പറയുന്നത്. ഭഗവത്ഗീത ശരിക്കും ഒരു നെക്ലസ് ആയിട്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു മാലയായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലോക്കറ്റ് ആണ് 9th ലെസൺ എന്ന് പറയുന്നത്. ലാസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത് ലോക്കറ്റിലെ ജെം ആണ്, വജ്രം എന്ന് പറയും. ഇപ്പൊ അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഏറ്റവും നടുവിൽ വെച്ചിരിക്കുന്ന ലെസൺ എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു ഇനി ഞാൻ പറയാൻ പോകുന്നത് മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ്. എന്തുകൊണ്ടാണ് അത് മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആകുന്നത്? ഭഗവാനെ പ്രാപിക്കാനുള്ള എന്താണ് മാർഗം എന്നുള്ളത് കലർപ്പില്ലാത്ത ഭക്തി ആയതുകൊണ്ടാണ് അതിനെ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. നമ്മളുടെ ഭവസാഗരത്തിൽ നിന്ന് എങ്ങനെയാണ് മുക്തനാകുന്നത് എന്നുള്ളതാണ് ഇന്ന് ഭഗവാൻ പറയാൻ പോകുന്നത്. അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ പോകാം, അതല്ലെങ്കിൽ ലെസൺ തീർക്കാൻ നമുക്ക് കുറച്ച് ടൈം എടുക്കും. അപ്പം ഭഗവാൻ പറയുന്നു, ഈ ജ്ഞാനം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന രാജവിദ്യ, കിങ് ഓഫ് ദ നോളജ് എന്ന് പറയുന്നത് അത്രത്തോളം സീക്രട്ട് ആണ്, കോൺഫിഡൻഷ്യൽ ആണ്. അത് എല്ലാവർക്കും ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നീ ഞാൻ ഭഗവാനാണ് എന്ന് കേട്ടതിന് ശേഷം നീ എന്നെ തൊഴുതുകൊണ്ടാണ് നിൽക്കുന്നത്, നിനക്ക് എന്നോട് അസൂയയൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നത്. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനുള്ള വിദ്യയാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. രാജവിദ്യ, രാജഗുഹ്യം, രാജവിദ്യ കിങ് ഓഫ് ദ നോളജ്, രാജഗുഹ്യം സീക്രട്ട് എന്നതാണ്. പവിത്രമിതമുത്തമം, ഇത് വളരെ പവിത്രമാണ്, ഉത്തമമായിട്ടുള്ളതാണ്. എന്താണിത്? ഭക്തിയാണ് ഇത് പറയുന്നത്. അതാണ് പവിത്രമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഭക്തി പൂർവം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആരെ കൊണ്ടെങ്കിലും കുറ്റം പറയിക്കാൻ ഇടയാക്കരുത് എന്ന് പറയുന്നത്. അത്രത്തോളം നമ്മളുടെ അംഗരക്ഷകനാണ് നമ്മളുടെ നാമജപം എന്ന് പറയുന്നത്. ലാസ്റ്റ് മൊമെന്റ് വരെ നമ്മളുടെ കൂടെ ആരെ കാണുള്ളൂ? ഈ പറയുന്ന നാമം എന്ന് പറയുന്ന ബാങ്ക് ബാലൻസ് മാത്രമേ നമ്മളുടെ കൂടെ കാണുള്ളൂ. നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെയൊക്കെ ചീത്ത ഫലങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ, ഭസ്മമാക്കാനുള്ള തീപ്പൊരി, ജസ്റ്റ് ഒരു പഞ്ഞി മലയിലെ തീപ്പൊരി വീഴുന്നത് പോലെ തന്നെ നമ്മളുടെ പാപങ്ങളെയൊക്കെ ഭസ്മീകരിക്കാനുള്ള ഒരേ ഒരു എന്താണ് കവചമാണ് നമ്മളുടെ നാമജപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ പവിത്രമായിട്ട് ചെയ്യുക. മാക്സിമം ആരെക്കൊണ്ടും ചീത്ത പറയാതെ നമ്മൾ വളരെ സീക്രട്ട് ആയിട്ട്, വളരെ നോർമൽ ആയിട്ടിരുന്ന് ശാന്തമായിട്ടിരുന്ന് ചെയ്യുക. ഈ ജ്ഞാനം രാജവിദ്യയാണ്. പവിത്രമിതമുത്തമം, ഇത് ഏറ്റവും പവിത്രവുമാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം, ഇത് ധർമ്മമാണ്. സുസുഖം കർത്തും അവ്യയം, വളരെ ഈസിയാണ് അർജുന ചെയ്യാൻ. നീ അഷ്ടാംഗയോഗം പറഞ്ഞപ്പോ പറഞ്ഞു അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഭക്തിയോഗം അങ്ങനെയല്ല, വളരെ ഈസിയാണ്. എന്താ ഈസി എന്ന് പറയുന്നത്? ജസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് 2 ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലി ഭഗവാനെ നമസ്കരിച്ച് തീർത്ഥം കുടിച്ചു കഴിഞ്ഞാൽ ഭക്തിയായി, ജസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പായി അതിന്റെ. എന്നിട്ട് പ്രസാദം കഴിച്ചാലോ പാപം ഇല്ലാണ്ടാവുകയും ചെയ്യും. പ്രദക്ഷിണം വെച്ചാലോ പ്രദക്ഷിണ പതേ പതേ ഓരോ കാല് വെക്കുമ്പോഴും പാപങ്ങളാണ് നശിച്ചു പോകുന്നത്. എത്രയോ നമ്മളെ സഞ്ചിത പാപങ്ങളും പ്രാരബ്ധങ്ങളും ഒക്കെ ധാരാളം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, വളരെ ഈസിയാണ്. ഇതൊക്കെ ചെയ്താൽ മതി, നാമജപം ചെയ്താൽ മതി. ഒരു കാലത്തും വിടാത്തതായിരിക്കണം നാമജപം. നമ്മൾക്ക് ലാസ്റ്റ് മൊമെന്റിൽ അംഗരക്ഷകനായിട്ടുള്ളത് നാമജപം മാത്രമാണ്. ആത്മസാക്ഷാത് പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം, വളരെ ഈസിയാണ്. സുസുഖം, സുഖമായിട്ട് ചെയ്യാവുന്നതാണ്. പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് പ്രസാദം വാങ്ങിച്ച് മുക്കുമുട്ടെ കഴിച്ചു കഴിഞ്ഞാൽ മോക്ഷമായി എന്ന് പറയുന്നത്. ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ധർമ്മത്തിന്റെ ധർമ്മ്യം, ധർമ്മമാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് എന്ത്? ഭക്തി എന്ന് പറയുന്നത്. ഭഗവാൻ ഇപ്പൊ പറയുന്ന ജ്ഞാനം എന്ന് പറയുന്നത് കലർപ്പില്ലാത്ത ഭക്തി.
ഈ ഭക്തിയുഗ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഇനി പ്രാപിക്കാനാവില്ല. ഭക്തിയില്ലാതെ എന്തെല്ലാം ചെയ്താലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ജ്ഞാന യോഗം കൊണ്ടും കർമ്മ യോഗം കൊണ്ടും എല്ലാം നമുക്ക് ദിവ്യമാക്കിയിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ ഭക്തിയും കൂടി അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് കർമ്മമൊക്കെ കൃഷ്ണാർപ്പണം എന്ന് പറയാൻ നമുക്ക് പറ്റുള്ളൂ. ഹേ ശത്രുഞ്ജയ, ശത്രുക്കളെ ജയിക്കുന്നവനെ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും വീണ്ടും എത്തുന്നു. നമുക്ക് ഇതിൽ നിന്നുള്ള ഒരു രക്ഷയാണ് നമുക്ക് വേണ്ടത്. ജന്മമരണം എന്ന് പറയുന്ന ജന്മമരണ സൈക്കിളിൽ നിന്നൊരു രക്ഷ എന്ന് പറയുന്നത്, ജരാ മൃത്യു, ജരാ വ്യാധി, ഇതൊക്കെ നമുക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ ഭക്തിയിലേക്ക് നമ്മളുടെ മനസ്സിനെ തിരിച്ചു വിടണം. ഭഗവാൻ പറയുന്നു വളരെ ഈസിയാണ് അർജുന ചെയ്യാനിത്. അവ്യക്തമായ രൂപത്തിൽ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. ഭഗവാനെ നമുക്ക് അവ്യക്ത രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. കാറ്റ് പോലെ, കാറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് പോലെ, കാറ്റിലൂടെ വരുന്ന ഗന്ധം പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത്. സർവ്വഭൂതങ്ങളും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഓരോ ഇതെല്ലാം ഉള്ളിലല്ല ഭഗവാൻ ഇരിക്കുന്നത്, ഭഗവാൻ ഉള്ളിലാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഹോൾ യൂണിവേഴ്സ് എന്ന് പറയുന്നത് കാരണോദകശായി വിഷ്ണുവിന്റെ ഉള്ളിൽ നിന്നും വന്നിട്ടുള്ളതാണ്. കൃഷ്ണൻ എന്താ പറയുന്നത്? ഇതെല്ലാം എന്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. കലിയുഗത്തിന്റെ ഒക്കെ സ്റ്റാർട്ടിങ് ആയപ്പോഴേക്കും, ദ്വാപരയുഗത്തിന് മുൻപായപ്പോഴേക്കും ശ്രീരാമചന്ദ്രനൊക്കെ അവതാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, സമാധിയൊക്കെ ആയിട്ട് പോയതിനു ശേഷം ഭൂമിദേവി പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സ്റ്റോറി, ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ആ ഭൂമിദേവി ബ്രഹ്മാവിന്റെ അടുത്തേക്ക്, മുകളിലേക്കാണ് ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ദേവേന്ദ്രനെയും ബാക്കിയുള്ള ദേവന്മാരെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോയി. ബ്രഹ്മാവിന്റെ അടുത്ത് പോയി കംപ്ലൈന്റ് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന എല്ലാ അവതാരങ്ങളെയും എല്ലാവരെയും, മുകളിലേക്ക് പോകും തോറും എല്ലാ അവതാരങ്ങളും അവിടെയൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഇവരെ എല്ലാവരെയും വിളിച്ചു. നരസിംഹമൂർത്തിയുണ്ട്, വാമനമൂർത്തിയുണ്ട്, നമ്മളെ കണ്ടതാണ് വൈകുണ്ഠത്തില് സംഘർഷണ മൂർത്തിയുണ്ട്. ഇതെല്ലാം ഇവരെ എല്ലാവരെയും കപ്പൽ വഴിയാ പോയത് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ കാരണ ഓഷനാണ്. കാരണ ഓഷനിലൂടെ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പലാണ് വേണ്ടത്. അപ്പൊ ആ കപ്പലിലൂടെ പോയി, ജലമാർഗം പോയി എന്നാ പറയുന്നത്. അപ്പം ജലമാർഗത്തിലൂടെ ഭൂമിദേവിയൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് എത്തി. ഗോലോകധാമത്തിന്റെ പുറത്ത് ചന്ദ്രാവലി കത്തി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വടിയൊക്കെ പിടിച്ചിട്ട് അവർ നിൽക്കുന്നത്. സ്വർണ്ണ വടിയാണ് അവരുടെ കയ്യില്. ആരാണെന്ന് ചോദിച്ചു. ഞങ്ങൾ ബ്രഹ്മാവാണ്, ഇത് വിഷ്ണുവാണ് എന്നൊക്കെ പറഞ്ഞു. ഏത് ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവാണ്, വിഷ്ണുവാണ് എന്നൊക്കെ ചോദിച്ചു അവര്. അപ്പൊ അത്രത്തോളം ബ്രഹ്മാണ്ടങ്ങളുണ്ട്, അത്രത്തോളം വിഷ്ണുവും അത്രത്തോളം ബ്രഹ്മാവും ഒക്കെ ഉണ്ട് എന്നുള്ളത് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു, ഹിരണ്യഗർഭൻ എന്ന് പറഞ്ഞ മൂർത്തിയുണ്ടായിട്ടുള്ള അവിടെ നിന്നാ വരുന്നത് എന്ന് പറഞ്ഞു. അകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴാണ് ബ്രഹ്മാവ് ഇന്നലെ നമ്മൾ കണ്ടതാണ് എന്ത് ചിന്താമണി പ്രകര സത്മസുകൽപവൃക്ഷ ലക്ഷാപദേശു സുരഭീരഭി പാലയന്തം ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇത് ഈ സ്തോത്രം ചൊല്ലി സ്തുതിച്ചത് ആ സമയത്ത് കൃഷ്ണൻ രാധാറാണിയുടെ കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഊഞ്ഞാലില്. അപ്പയും എല്ലാ അവതരണങ്ങളും, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും അതിലേക്ക് പോയി ചേർന്നു, കൃഷ്ണനിലേക്ക് പോയി ചേർന്നു. അപ്പോഴാണ് ബ്രഹ്മാവിനൊക്കെ മനസ്സിലായത് തന്നെ ഇതാണ് ഫസ്റ്റ് ഉണ്ടായത് ആദിപുരുഷം എന്ന് പറഞ്ഞു. അതാണ് അങ്ങനെ സ്തുതി ചെയ്തത്. അപ്പം ഇതാണ് ജസ്റ്റ് ഗോലോകധാമത്തെ കുറിച്ച് ആ സമയത്ത് പറയേണ്ടതായിരുന്നു. സൃഷ്ടി ജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗ പ്രഭാവം നോക്കൂ. ഭഗവാൻ പറയുക, എന്റെ യോഗ പ്രഭാവം നോക്കൂ അർജുന. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. ഭഗവാൻ ഇതിലൊന്നും ഒരു അംശമല്ല. നമ്മളുടെ പ്രിൻസിപ്പാൾ എന്തെങ്കിലുമൊക്കെ റൂൾസ് ഒക്കെ ഉണ്ടാക്കി അതിന്റെ മുകളിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാനും അതിന്റെ മുകളിലാണ് നിൽക്കുന്നത്. മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അഹം സർവസ്യ പ്രഭവോ മറ്റ സർവം പ്രവർത്തതേ. 10ാമത്തെ അധ്യായത്തിലെ ഭഗവാൻ ഇതൊന്നും കൂടി പറയും. ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അഹം സർവസ്യ പ്രഭവോ, ഞാനാണ് ഉത്ഭവസ്ഥാനം. മറ്റ സർവം പ്രവർത്തതേ, ഇതെല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഭഗവാൻ പറയുന്നു, ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ
ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ ഇതെല്ലാം കാണാൻ സാധിക്കും. ഇതിന് മുകളിലാണ് ഭഗവാൻ ഉള്ളത്. ഏറ്റവും വലിപ്പത്തിൽ ഈ യൂണിവേഴ്സ് ബ്രഹ്മാണ്ടം ഉണ്ടായി. വിഭുവിലും വിഭുവാണ്, അണുവിലും അണുവാണ്. ഇന്നലെ നമ്മൾ കണ്ടു. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു അണോരണീയാം, അണുവിനേക്കാളും ചെറുതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും വലുതിനേക്കാളും വിഭുവിനേക്കാളും വലുതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു ഇതെല്ലാം സൃഷ്ടിക്കാൻ എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം പരിപാലിക്കാനും ഭഗവാനെ അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഭഗവാനെ ഇങ്ങനെ നമ്മൾ തന്നെ നമ്മളുടെ ആ ഒരു ഇത് മോശമാക്കി വെക്കരുത്. ഭിക്കാരി അല്ലെങ്കിൽ ഭിക്ഷക്കാരനെ പോലെ ആക്കി വെക്കരുത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ജസ്റ്റ് സ്തുതിക്കുക. ഭഗവാന്റെ ആ കാരുണ്യവും ഭഗവാന്റെ വൈഭവവും ഒക്കെ മനസ്സിലാക്കി ഭഗവാനെ സ്തുതിക്കുക. ഭഗവാൻ എന്ത് തരണം എന്നുള്ളത് അറിയാം ഭഗവാന്. മാത്രമല്ല നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളൊക്കെ നമ്മൾക്ക് എന്തെങ്കിലും ഭഗവാൻ തരുന്നതിന് അർഹത നമ്മൾക്ക് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നാമജപം ചെയ്തുകൊണ്ട് പ്യൂരിഫൈ ചെയ്തുകൊണ്ട് ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക. എന്നിട്ട് ഭഗവാന്റെ കൃപ എന്ന് പറയുന്നത് കിട്ടാനായിട്ടുള്ള ഒരു അർഹത നേടിയെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഭഗവാനോട് പറയാൻ എന്താ വേണ്ടത് എന്നുള്ളത് നമുക്ക് പറയാം. ഇപ്പൊ അച്ഛനോട് നാളെ ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞാലേ അച്ഛൻ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ശരിയാണ്, ഭഗവാൻ നമ്മളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളും നമുക്ക് നടത്തേണ്ടതാണ്. പക്ഷെ ഭിക്ഷക്കാരന്റെ ആ ഒരു രീതിയിലല്ല ചോദിച്ചു വാങ്ങിക്കേണ്ടത്. എനിക്ക് നാളെ ഒരു കാറ് വേണം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മെറ്റീരിയൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്തുകൂടാ. ഓക്കെ, പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. ഭഗവാൻ പറയുന്നു ഈ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ അധീനതയിലാണ്. എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇതിന് എന്തുണ്ടാകുന്നതും എന്റെ ഇച്ഛ തന്നെയാണ്. എനിക്കിത് എപ്പോഴാണോ തീർക്കണം എന്ന് തോന്നുന്നത് ഭഗവാൻ അത് തീർക്കും. അതല്ലെങ്കിലോ സൃഷ്ടിക്കണം എന്ന് തോന്നിയാൽ ഭഗവാൻ അത് ചെയ്യും. ഭഗവാന്റെ ചോയ്സ് എന്നതുപോലെയാണ് നമ്മുടെ ഈ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. ധനഞ്ജയ വെൽത്ത് യുധിഷ്ഠിരന് വേണ്ടിയിട്ട് വെൽത്ത് എല്ലാം അക്യുമുലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് കൊടുത്തതുപോലെ തന്നെയാണ് ധനഞ്ജയ എന്ന് പറയുന്നത് അർജുനനെ. ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഭഗവാൻ ഇതിലൊന്നും കർമ്മഫലങ്ങളിൽ ഭഗവാൻ ആസക്തിയൊന്നുമില്ല. ഭഗവാൻ ജസ്റ്റ് കളിക്കുകയാണ്. അതിനാണ് ലീല എന്ന് പറയുന്നത്. ഭഗവാന്റെ ലീല എന്തിനാണ് എന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നാമം ജപിക്കണം നമ്മൾ. എന്നാൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ അത് താനെ നമുക്ക് മനസ്സിലായി വരുള്ളൂ. ഈ ഒരു ഭൗതിക പ്രവർത്തനത്തിനെയും ബന്ധപ്പെടാതെ ഉദാസീനനായി സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഭഗവാൻ ഇതിലൊക്കെ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അതുകൊണ്ടാണ് ഭഗവാന് പരാശരമുനി റിനൗൺസിയേഷൻ ഏറ്റവും കൂടുതൽ റിനൗൺസിയേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. വൈരാഗ്യ ബുദ്ധി എനിക്ക് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഞാൻ വളരെ നോർമലായിട്ട് കാണപ്പെടും എന്നുള്ള റിനൗൺസിയേഷൻ, ആ ഭാവമാണ് നമ്മൾക്കും വേണ്ടത്. കുറച്ച് കിട്ടിയാൽ നമ്മൾ വളരെ ഹാപ്പിയായി, കുറച്ച് എന്തെങ്കിലും ലോസായി വളരെ സാഡായി. അതിന് പകരം നമ്മളൊരു ബാലൻസ്ഡ് മൈൻഡ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. സത്വഗുണത്തിൽ വർദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾക്ക് കുറേയൊക്കെ നമ്മളുടെ ആസക്തികളൊക്കെ നമ്മൾക്ക് കുറച്ച് കുറഞ്ഞു കിട്ടും. ഭഗവാനെ പോലെ തന്നെ എങ്ങനെയാണ് ഭഗവാൻ നമ്മളെ കാണിച്ചു തരുന്നത്? ഭഗവാൻ തന്നെ പറഞ്ഞു എത്ര ദേവേതരോധന, ആരാണോ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത് അത് കണ്ടിട്ടാണ് നമ്മളും അനുകരിക്കുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭഗവാൻ എങ്ങനെയാണോ ആ റിനൗൺസിയേഷൻ കാണിക്കുന്നത് അതുപോലെ തന്നെ എന്ത് തന്നെ ഉണ്ടെങ്കിലും ഒരു ബാലൻസിൽ പോകാൻ ശ്രമിക്കുക. മയാധ്യക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗതി പരിവർത്തതേ. ഭഗവാൻ പറയുന്നു മയാധ്യക്ഷേന പ്രകൃതി, എന്റെ അധ്യക്ഷതയിലാണ് പ്രകൃതി സൂയത്തെ സചരാചരം. ഈ ചരാചരമെല്ലാം സൃഷ്ടിക്കുന്നത് പ്രകൃതി ഞാൻ പറഞ്ഞത് കൊണ്ടാണ്. ഭാഗവതത്തിൽ പറയുന്നു ഭഗവാന്റെ ജസ്റ്റ് ഒരു പുരിക കൊടി ഒന്ന് അനങ്ങിയാൽ തന്നെ പേടിയാണ് സൂര്യനും ചന്ദ്രനും പിന്നെ സമുദ്രത്തിനും ഒക്കെ. എല്ലാവരും അവരവരുടെ സ്ഥലത്ത് നിൽക്കുന്നത് ഭഗവാനെ പേടിച്ചുകൊണ്ടാണ് എന്ന് തന്നെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മയാധ്യക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം, പ്രകൃതി എന്റെ അധീനതയിലാണ് പ്രവർത്തിക്കുന്നത്. ഹേതുനാനേന കൗന്ദേയ ജഗതി പരിവർത്തതേ. ഇത് സംഹരിക്കപ്പെടുകയും ഉണ്ടാവുകയും തിരോഭവിക്കുകയും സ്ഥിതി ചെയ്യുകയും എല്ലാം ചെയ്യുന്നത് എന്റെ തന്നെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും ചിലവരൊക്കെ പറയും, മായാവാദികളൊക്കെ പറയും മിഥ്യയാണ് ജഗൻ മിഥ്യ എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ മിഥ്യയാണോ ഇത്? ഭഗവാൻ തന്നെ പറയുന്നു മയാധ്യക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം, ഇത് എന്റെ അധീനതയിലാണ്. അപ്പൊ മിഥ്യയല്ല ഇത്. അതാണ് നമ്മള് മധു ഇത് ഫോളോ ചെയ്യുന്നത് എന്ന് പറയുന്നത്. ശങ്കരാചാര്യരുടെ ആ രീതിയിലാണ് നമ്മൾ ഇതൊക്കെ മിഥ്യ എന്ന് പറയുന്നത്. പക്ഷെ ഇതൊന്നും മിഥ്യയല്ല, ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതെന്താണ്
ദുഃഖാലയം അശാശ്വതം, ജസ്റ്റ് ടെമ്പററി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾക്കൊക്കെ ആദിയുണ്ട് അന്തമുണ്ട്. അപ്പം അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ മിഥ്യയല്ല ഇത്. ഭഗവാന്റെ ഭൗതിക പ്രകൃതിക്കനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് സൃഷ്ടിക്കുന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പം ആരെങ്കിലും മിഥ്യയാണ് ഈ ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് പറയുന്നത്, ഒരു ഡ്രീം പോലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്ത് പറയണം? ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, മയാധിക്ഷേന പ്രകൃതി സൂയത്തെ സചരാചരം. ഇതാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ജസ്റ്റ് ഇത് മിഥ്യയല്ല, ജസ്റ്റ് ടെമ്പററി ആണ്. അവജാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം. അവജാനന്തി മാം മൂഢരായിട്ടുള്ള ആളുകൾ മാനുഷ്യം തനുമാശ്രിതം, മനുഷ്യ രൂപത്തിൽ വന്നിരിക്കുന്ന എന്നെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ ദേഷ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ നിന്ദിക്കുന്നു. പരംഭാവമജാനന്തോ മമഭൂത മഹേശ്വരം, എല്ലാ ഭൂതങ്ങളുടെയും മഹേശ്വരനാണ് എന്നുള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. കൗരവരെ ഒക്കെ നോക്കിയിട്ടാണ് കൃഷ്ണൻ ഇത് പറയുന്നത്. ദ്വാപരയുഗത്തിന്റെ എൻഡിലാണ്. അപ്പൊ കൗരവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. കലിയുഗത്തിലാണെങ്കിലോ ധാരാളം പേരിന്റെ ഭഗവാനെ ധ്യാനിക്കാത്തവരും ഇതിരീശ്വരവാദികളുമായിട്ടുള്ളവരൊക്കെ ധാരാളം ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ 16, 17 ലെസണിലൊക്കെ നമ്മൾ നന്നായിട്ട് പഠിക്കും. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. ഭഗവാൻ തന്നെ പറയുന്നു, എന്നെ നിന്ദിക്കുകയാണ്. ഇങ്ങനെയുള്ളവരൊക്കെ അറിയില്ല, അവർക്ക് എന്റെ ആ ഒരു കഴിവ്, പ്രഭാവം, മഹിമ എന്നൊക്കെ പറയുന്നത്, സിദ്ധികൾ എന്നൊക്കെ പറയുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാത്തിനും ഈശ്വരനായ എന്റെ മമഭൂത മഹേശ്വരം, മഹേശ്വരനാണ് ഭഗവാൻ. ഈശ്വരൻ എന്നുള്ളതിന്റെ വേർഡ് മീനിങ് എന്താണ്? എല്ലായിടത്തും ഉള്ളത് എന്നാണ് ഈശ്വരൻ എന്നതിന്റെ മീനിങ്. അതീന്ദ്രിയ സ്വഭാവം, ഭഗവാന്റെ ഇറ്റേണൽ ആയിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ഭാവം ഇവർക്ക് അറിഞ്ഞുകൂടാ. അവരൊക്കെ നിന്ദിക്കും ഭഗവാനെ. മോഘാശാമോഘകർമാണോ മോഹജ്ഞാനാവിചേതസഹ രക്ഷസീം അസുരീം ശൈവ പ്രകൃതിയും മോഹിനിയും ശ്രീതാഹ. ഇങ്ങനെ മോഹിതരായിട്ടുള്ളവര് ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായിട്ടുള്ള ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നു. കൗരവരൊക്കെ എന്താ വിചാരിച്ചത്? അവരുടെ ബോഡിയുടെ പവറിലാണ് എല്ലാം നടക്കുന്നത്, അവരുടെ നാവിന്റെ പവറാണ്, ശകുനിയുടെ ബുദ്ധിയുടെ പവറാണ്, ഇതൊക്കെ അവര് വിചാരിക്കുന്നത്. അവർക്ക് അറിയില്ല അതിനേക്കാളും മുകളിൽ ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് ഇതെല്ലാം ഇല്ലാണ്ടാക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട് എന്നുള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. അവര് ജസ്റ്റ് അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തിൽ അവര് അഹങ്കരിച്ചു, ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ അവർക്ക് മുക്തിയെക്കുറിച്ച് ഇല്ലായിരുന്നു. അവർക്ക് ആകെ പ്രോപ്പർട്ടി ഗെയിൻ ചെയ്യുക, പാണ്ഡവർക്കൊന്നും കൊടുക്കാതിരിക്കുക, ഇതൊക്കെ മാത്രമായിരുന്നു. പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും അവരെന്തൊക്കെ ചെയ്തോ അതെല്ലാം ഈ പാണ്ഡവർക്ക് പ്രോപ്പർട്ടി കൊടുക്കാതിരിക്കുന്നതായിരുന്നു. ജ്ഞാന അർജനവും എല്ലാം പാഴായി പോകും. അവരെന്തെല്ലാം പഠിച്ചു, പാണ്ഡവരൊക്കെ പഠിച്ച അത്രയും തന്നെ വിദ്യകൾ കൗരവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് എന്താ ഉണ്ടായത്? എല്ലാം അവർക്ക് ലാസ്റ്റ് മൊമെന്റ് വരെ. അതുപോലെയാണ് നമ്മള് ദേവന്മാരെയൊക്കെ വന്ദിച്ച് വന്ദിക്കുക, മാനിക്കാതിരിക്കരുത്. പക്ഷെ എന്താണ് ഉണ്ടാവുക? ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾക്ക് മഹാവിഷ്ണു മാത്രമേ, കൃഷ്ണൻ മാത്രമേ നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവര് രാവണൻ ശിവഭക്തനായിരുന്നു. ലാസ്റ്റ് മൊമെന്റിൽ ഒരു വരം പോലും രാവണന് ഉപകരിച്ചില്ല. അതുപോലെ തന്നെ ഹിരണ്യകശിപു ആണെങ്കിലും, അതേസമയം വിഭീഷണനെ കുറിച്ച് അവിടെ എല്ലാവരും പോയി പറഞ്ഞു. അവിടെ രാമ അങ്ങയുടെ ശത്രുവിന്റെ പേര് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. രാമ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം രാവണനും മണ്ഡോദരിയും കൂടിയിട്ട് നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞു വീട്ടിലേക്ക് പോയി. അപ്പം ചെറിയൊരു വീട് വിഭീഷണന്റെ, അവിടെ എപ്പോഴും രാം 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 എന്ന് കേട്ടുകൊണ്ടിരിക്കും. ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് പോയ സമയത്ത് ഇതാണ് കേട്ടത്. എന്നിട്ട് രാവണന്റെ ആ ഒരു കുടില് മാത്രം കത്തിക്കാതെ, ലങ്ക ദഹനം ചെയ്ത സമയത്ത് ഈ ഒരു കുടില് ഇത് മാത്രം കത്തിക്കാതെ ഹനുമാൻ സ്വാമി തിരിച്ചു പോയതാണ്. ഇപ്പൊ രാം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾക്ക് ബുദ്ധിയും വേണം. ആരെങ്കിലും നമ്മളെ ഇതുപോലെയുള്ള നിരീശ്വരവാദികളൊക്കെ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറെ ഡിബേറ്റ്സ് ഒക്കെ നടത്തുന്ന കാലമാണ്. അപ്പൊ നമ്മളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിയും വേണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ സദ്ബുദ്ധി ചോദിച്ചു വാങ്ങിക്കേണ്ടത്. മെറ്റീരിയൽ ബെനിഫിറ്റ്സ് അല്ല ചോദിക്കേണ്ടത്, സദ്ബുദ്ധിയാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഭഗവാനോട് ഭക്തിയും ബുദ്ധിയുമാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഇപ്പൊ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തൊഴുമ്പോ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ ഇതൊക്കെ തന്നെയാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഈശ്വര, നേരായ വഴിക്ക് നടത്താനുള്ള ബുദ്ധി തരണേ, സൽബുദ്ധി തരണേ, അല്ലെങ്കിൽ ഭക്തി തരണേ, നിന്റെ കാലത്തില് ഭക്തി ഉണ്ടാവണേ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. കുട്ടികൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുമ്പോൾ ആയുസ്സും ആരോഗ്യവും ഒക്കെ ചോദിക്കാം. എന്നാലും ഇതായിരിക്കണം മെയിൻ ആയിട്ടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്.
പറയുന്നത്. അപ്പം മണ്ഡോദരിയും രാവണനും കൂടി അവിടെ പോയി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത്, എന്റെ ശത്രുവിന്റെ പേരല്ലേ എന്ന് ചോദിച്ചപ്പോ വിഭീഷണൻ അവിടെ ആ ഒരു ബുദ്ധി ഉപയോഗിച്ചു. ഇത് അങ്ങനെയല്ല ഏട്ടാ, ഇത് രാവണൻ എന്നുള്ളതിന്റെ രായും മണ്ഡോദരിയുടെ മായും കൂടിയിട്ടാണ്, ഞാൻ നിങ്ങളോടുള്ള ഭക്തി കൊണ്ടാണ് എന്ന് പറഞ്ഞു. അതാണ് നമ്മൾക്ക് വേണ്ട ബുദ്ധി എന്ന് പറയുന്നത്. നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ നമ്മൾക്ക് കുറച്ച് വർക്ക് ചെയ്യണം. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യ അനന്യ മനസ്സോ ജ്ഞാത്വാം അഭൂതാദീം അവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്, സർവഭൂതങ്ങൾക്കും ആദി കാരണവും. അപ്പോൾ നമ്മളെ പോലെയെന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ ഓർഡിനറിയാണ്. നമ്മുടെ ആചാര്യന്മാരൊക്കെ ഭക്തിയുള്ള ആളുകളൊക്കെ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവര് ഭഗവാന്റെ കൃപയ്ക്കുള്ളിലാണ്, കൃപാദൃഷ്ടിക്കുള്ളിലാണ്. എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് അതാണ്. നമ്മള് ഭക്തിയും ഇതൊക്കെ ചോദിച്ചു വാങ്ങിക്കുമ്പോൾ ഭഗവാനെ നിന്റെ കൃപാദൃഷ്ടിക്ക് ഉള്ളിൽ നിർത്തണേ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. നമ്മൾ ഭഗവാനെ കണ്ടില്ലെങ്കിലും ഭഗവാനെ നീ എന്നെ കാണൂ എന്ന് പറയുക. ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് സർവഭൂതങ്ങൾക്കും. അപ്പം ഭഗവാന്റെ ആ കാരുണ്യത്തിന്റെ ആ ഷവറിൽ നമ്മള് സുരക്ഷിതരാണ് ഭക്തിയുള്ളവര്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും ജ്ഞാത്വാ ഭൂതാദിമാവ്യയം, അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ എന്നറിഞ്ഞുകൊണ്ട് അവർക്കറിയാം ഞാൻ മുകളിലുള്ളത് സർവലോക മഹേശ്വരനാണ് എന്നുള്ളത്. അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെയുള്ള ഭക്തരുടെ ഭഗവാൻ തന്നെ എടുത്തു പറയുന്നു, ഭക്തർ എന്താ ചെയ്യുക, ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന് പറയുന്നു. നമ്മളിപ്പോ സ്ക്രിപ്റ്റേഴ്സ് ഏതെങ്കിലും എടുത്ത് വായിച്ചാലും നമ്മൾക്ക് എങ്ങനെയാണ് അതിന്റെ ഫലം കിട്ടുന്നത്? ഭഗവാൻ കാണുന്നുണ്ട്. ഭഗവാൻ അക്ഷര രൂപത്തിലാണ്. ഭാഗവതത്തിലാണെങ്കിലും വ്യാമഹി മൂർത്തി എന്ന് തന്നെയാ പറയുന്നത്. ഭഗവത്ഗീത എടുത്തു കഴിഞ്ഞാലും ഭഗവാൻ അറിയുന്നുണ്ട്. നമ്മളുടെ തന്നെ ഉള്ളിലിരുന്ന് നമ്മളുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു എന്ന് വിചാരിക്കുന്നത് ആരെ കാണുന്നത്? ഭഗവാനാണ് ആ ശക്തി കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് യാതൊരു ഒരു പവറും നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ആരാണ് ഇതൊക്കെ കാണുന്നത്? നമ്മൾ വിചാരിക്കും നമ്മുടെ ഹസ്ബൻഡിനോട് കുട്ടികൾക്കുള്ളോടൊക്കെ നമ്മൾക്ക് ഇഷ്ടമാണ്, നമ്മൾക്ക് സ്നേഹമാണ് എന്നൊക്കെ വിചാരിക്കും. ആരോടാണ് നമ്മൾ അപ്രത്യക്ഷ രൂപത്തിൽ സ്നേഹിക്കുന്നത്? നമ്മൾ ഭഗവാനെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഭഗവാൻ അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ജസ്റ്റ് ഒരു ശരീരം മാത്രമായി, അതില് പ്രാണനില്ലാണ്ടായി. അപ്പം എന്താണ് ഇങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? ഭഗവാൻ കാണുന്നുണ്ട്. നമ്മൾ സ്ക്രിപ്റ്റേഴ്സ് വായിച്ചാലും ഒരു മണിയെങ്കിലും നമ്മൾ ജപിച്ചാലും ഒക്കെ ഭഗവാൻ കാണുന്നുണ്ട്. ഇത് ഗോസ്വാമിമാരാണ്. നമ്മളുടെ ഗോസ്വാമിമാര് ഭവനത്തിലിരുന്ന് ഓരോരോ ബുക്സ് ഒക്കെ എഴുതിക്കൊണ്ടിരിക്കും. അതുപോലെ കുടിലൊന്നും ഇല്ലാത്ത സമയത്ത് ഓരോരോ വൃക്ഷത്തിന്റെ താഴെ ഇങ്ങനെ വന്നിരിക്കും. രാധാറാണി കൃഷ്ണ രൂപത്തിൽ ഒരു കാലി ചെറുക്കന്റെ രൂപത്തിൽ വന്നിട്ട് പാല് കൊടുക്കുന്നതാണ് ഈ കാണുന്നത് ഗോസ്വാമിമാർക്ക്. അവർക്ക് ഇങ്ങനെ അവരെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രൂപഗോസ്വാമികളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെയിലാണോ മഴയാണോ ഒന്നും നോക്കില്ല. അപ്പം ബുക്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, നമ്മൾ പഠിക്കും. അതൊക്കെ നെക്ടാർ ഓഫ് ഡിവോഷൻ, നെക്ടാർ ഓഫ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മൾ പഠിക്കും. ഉപദേശാമൃതം അതൊക്കെ നമ്മൾ പഠിക്കും. ഭക്തിരസാമൃത സിന്ധു ഇതൊക്കെ നമ്മള് സെക്കൻഡ് തേർഡ് ലെവലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ പഠിക്കും. അപ്പൊ അതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധാറാണിയാണ് ഇങ്ങനെ അവരുടെ സാരി തലപ്പ് കൊണ്ട് അവർക്ക് ഷെയ്ഡ് കൊടുത്തിരുന്നത്. ഒരു ദിവസം സനാതന ഗോസ്വാമികള്, രൂപഗോസ്വാമികളുടെ ബ്രദറാണ് സനാതന ഗോസ്വാമികൾ, ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് നേരിട്ട് കണ്ടു രാധാറാണി ഇങ്ങനെ വെയിലത്ത് നിന്ന് ഈ സാരി കൊണ്ട് ഇങ്ങനെ ഷെയ്ഡ് കൊടുത്തോണ്ട് നിൽക്കണു. എന്നിട്ട് രൂപഗോസ്വാമികളെ വഴക്ക് പറഞ്ഞു സനാതന ഗോസ്വാമികൾ, എന്തിനാ രാധാറാണിയെ ഉപദ്രവിക്കുന്നത്? നിനക്ക് എവിടെയെങ്കിലും ഷെയ്ഡിൽ പോയി ഇരുന്നൂടെ എന്ന് പറഞ്ഞു. അതാണ് അവരുടെ നിഷ്കളങ്ക ഭക്തി എന്ന് പറയുന്നത്. ഇപ്പൊ ഇതിനു മുൻപ് രാധാരമൺ സ്റ്റോറി പറഞ്ഞ സമയത്ത് ഞാൻ ഒരു ചെറിയൊരു പോർഷൻ വിട്ടുപോയതാണ്. അത് ഈ രൂപഗോസ്വാമികളും ഗോപാല ഭട്ട ഗോസ്വാമികളൊക്കെ നമ്മളുടെ ഗോസ്വാമിമാരാണ് ഇസ്കോണിന്റെ. അപ്പം അവരൊക്കെ ഭഗവാന്റെ അസിസ്റ്റൻസ് ആണ്. അപ്പൊ അവരൊക്കെ ഇത് പൂജ ചെയ്തുകൊണ്ടിരുന്നത് സാളിഗ്രാമമാണ്. 12 സാളിഗ്രാമം ഉണ്ടായിരുന്നു. ശിലയാണ്, ചെറിയ ചെറിയ റൗണ്ട് ഷേപ്പിൽ ബ്ലാക്ക് കളറിൽ. അപ്പം അതില് ഗണ്ഡകി നദിയിലുണ്ടാകുന്ന കല്ലാണ് എന്ത് സാളിഗ്രാമം എന്ന് പറയുന്നത്. അപ്പൊ ആ സാളിഗ്രാമത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഡിവോട്ടി, ഇങ്ങനെ എല്ലാ അവിടെ ഉണ്ടായിരുന്ന വൃന്ദാവനത്തിലുള്ള എല്ലാ ഭഗവാന്മാർക്കും ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കുന്ന ഒരു ഭക്തനായിട്ടുള്ള ഒരാള് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ രാധാരമൺ എന്ന് പറഞ്ഞ മൂർത്തിക്കും കൂടി എനിക്ക് ഇത് ചെയ്തു തരണം, ഓർണമെന്റ്സ് എല്ലാം എന്ന് പറഞ്ഞ് കുറച്ച് ഇതൊക്കെ കൊണ്ടുവന്നു. അപ്പൊ ഗോപാൽ ഭട്ടസ്വാമിക്കും രൂപഗോസ്വാമികൾക്കും ഒക്കെ കുറച്ച് വിഷമം തോന്നി. എങ്ങനെയായി കിരീടവും മാലയൊക്കെ സാളിഗ്രാമത്തിൽ ഇടുക, അതൊന്നും ഇടാൻ പറ്റില്ലല്ലോ എന്ന് വിഷമിച്ചുകൊണ്ട് അവരിരുന്നു. അതിനുശേഷം പൂജയുടെ സമയമായപ്പോഴേക്കും കർട്ടൻ മാറ്റിയപ്പോഴെന്താ അവിടെ ആ സാളിഗ്രാമമൂർത്തി ചെറിയൊരു രൂപമായിട്ട് രാധാരമൺ എന്ന് പറയുന്ന ആ രൂപമായിട്ട്
മാറി നിൽക്കുന്നു. അപ്പൊ ഭഗവാന് ഭക്തരുടെ ആ മനസ്സെന്ന് പറയുന്നത് അറിയാം ഇഷ്ടം എന്താണ് എന്നുള്ളത്. എന്നിട്ട് ഇവരെ ഈ കൊണ്ടുവന്ന എല്ലാ ഓർണമെന്റ്സും ഇട്ട് അതിനെ അലങ്കരിച്ചു. ഇപ്പോഴും അവിടെ എന്താണ് ഉണ്ടാവുന്നത്? അലങ്കരിക്കുന്ന സമയത്ത് ഭഗവാൻ അത് ഫിറ്റ് ആവാതിരിക്കും. ഭഗവാൻ വളരെ നോട്ടിയാണ്. അപ്പൊ ഗുരുവായൂരപ്പനെ പോലെ തന്നെ നോട്ടിയാണ്. എല്ലാ ദിവസവും ഇതുപോലെ. അപ്പൊ ഒരു ദിവസം അവിടുത്തെ പൂജാരി പറഞ്ഞു, ഇനി ഇങ്ങനെ എനിക്ക് ഞാൻ കറക്റ്റ് അളവിലെടുത്തിട്ടാ തയ്ച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇങ്ങനെ അളവ് മാറ്റി കഴിഞ്ഞാൽ ഞാൻ ഒന്നുമില്ലാണ്ട് കൊണ്ടുപോയി ഭക്തരുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തും എന്ന് പറഞ്ഞു. അപ്പൊ രാധാരമൺ വളരെ ഡീസന്റ് ആയിട്ട് ആ ഡ്രസ്സിനുള്ളിൽ ഫിറ്റ് ആയി വളരെ ഡീസന്റ് ആയിട്ട് നല്ല കുട്ടിയായിട്ട് നിന്നു. അപ്പം ഇതാണ് ഭഗവാന്റെ വാത്സല്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ അറിയാം ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, സതതം കീർത്തയന്തോ മാം, അവരെന്താ ചെയ്യുന്നത്? സതതം കീർത്തയന്തോ മാം, സതതം എല്ലായ്പ്പോഴും കീർത്തനം ചെയ്തുകൊണ്ടിരിക്കും. എന്നെ കുറിച്ചുള്ള പാട്ടുകളും ജപവും എന്താണോ കഥകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യതന്തശ്ച ദൃഢവ്രതത്തോടുകൂടി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ, എല്ലായ്പ്പോഴും എന്റെ കീർത്തികളാൽ ലഭിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. നമ്മുടെ ഗുരുക്കന്മാരൊക്കെ ഇങ്ങനെ എല്ലാ നേരവും 3 ലക്ഷം പ്രാവശ്യമൊക്കെ അവർ ജപിക്കുക. കീർത്തനം എന്ന് പറയുന്നത് നമുക്ക് പാട്ട് പാടുന്നത് മാത്രമല്ല, നമ്മൾ ജപിക്കുന്നതും കീർത്തനം തന്നെയാണ്. അപ്പം ഏതെങ്കിലും ഒരു നാമത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത്. ഏതെങ്കിലും ഒരു നാമം ഉള്ളിലേക്ക് ബ്രീത്തിങ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നാമവും ജപിക്കുക. എന്നിട്ട് അത് കുറച്ചു നേരം പിടിച്ചു വെക്കുക, എന്നിട്ടും ജപിക്കുക. എന്നിട്ട് ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് അത് വിടുക. അപ്പം നമ്മുടെ ഉള്ളിലുള്ള എല്ലാവിധ അസുഖങ്ങളൊക്കെ നമ്മുടെ മാറി കിട്ടും. അപ്പം എല്ലായ്പ്പോഴും ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തരെ കുറിച്ച് വളരെ ഹാപ്പി ആയിട്ടാ പറയുന്നത്. ഇവരൊക്കെ ഏത് സമയത്തും എന്നെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കും. ആരോടാ പറയുന്നത്? അർജുനനോടാ പറയുന്നത്. അർജുനന്റെ ഓരോ രോമകൂപവും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു ഭാവം, ഗോപിമാരുടെയൊക്കെ പ്രേമ ഭാവം എന്ന് പറയുന്നത്. ഒരു ദിവസം രുക്മിണി ദേവി ചോദിച്ചു, കൃഷ്ണൻ ഏത് നേരവും ഗോപിയുടെ രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും ഉറക്കത്തിലും. ഇതെന്താണ് ഇത്രയധികം 16,108 ഭാര്യമാരുള്ള കൃഷ്ണൻ എന്തിനാ രാധയെ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ച സമയത്ത് ഭഗവാൻ ആക്ട് ചെയ്തു. നാരദര് വന്നു, നാരദരുടെ അടുത്ത് പറഞ്ഞു, നാരദരെ ഗോപിമാരുടെ അടുത്ത് പോയിട്ട് കുറച്ച് അവരുടെ കാലിന്റെ അടിയിലുള്ള ഒരു കുറച്ച് പൊടി വാങ്ങിച്ചുകൊണ്ട് വരുമോ? എന്റെ തലവേദനയ്ക്ക് അതേ ശമനമുള്ളൂ. എന്റെ ഭക്തരുടെ കാൽ ചുവട്ടിലുള്ള പൊടിയാണ് എന്റെ തലവേദന പോകണമെന്നുണ്ടെങ്കിൽ വല്ലാത്ത വേദന എന്ന് പറഞ്ഞു. അപ്പം നാരദരെന്ത് ചെയ്തു? ഭാര്യമാരുടെ അടുത്ത് പോയി, അയ്യോ ഞങ്ങളുടെ കാലിന്റെ അടിയിലുള്ള പൊടിയൊന്നും ഞങ്ങൾ തരില്ല. എത്രയോ ജന്മമാ പിന്നെ നമ്മൾ നരകലോകത്തിൽ വസിക്കേണ്ടി വരിക. നമ്മളുടെ കാലിലുള്ള പൊടിയെടുത്ത് ഭഗവാനെ തൊട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നരകലോകമാണ്. വേണ്ട ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് എന്താണ്? ഭഗവാന്റെ തലവേദന മാറണം എന്നുള്ളതല്ല, അവരുടെ സ്വന്തം കാര്യമാണ്, സ്വന്തം നരകവാസമാണ് അവരെ പേടിപ്പിച്ചത്. അതേസമയം നാരദര് പോയി ഗോപിമാരോട് ചോദിച്ചപ്പോ ഓരോരുത്തരും കാലിന്റെ അടിയിൽ ചേറിൽ ചവിട്ടിയിട്ട് എടുത്തു കൊടുത്തു ധാരാളം. എന്നിട്ട് ഇത്രയധികം എടുത്തു കൊടുത്തു ഓരോരുത്തരും. എന്നിട്ട് അപ്പം നാരദര് ചോദിച്ചു, നിങ്ങൾക്ക് പേടിയില്ലേ? ഭഗവാന്റെ നെറ്റിയിൽ നിങ്ങളുടെ കാലിന്റെ അടിയിലുള്ള പൊടി തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നരകവാസമല്ലേ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, അതിനെന്താ, എത്ര കാലം വേണമെങ്കിലും ഞങ്ങള് കൃഷ്ണന്റേതാണ്, കൃഷ്ണനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് എവിടെ നരകത്തിലാണെങ്കിലും ഞങ്ങൾക്ക് കൃഷ്ണനുള്ള ഇടം സ്വർഗം തന്നെയാണ് എന്നവർ പറഞ്ഞു. എന്നിട്ട് ഇത് കൊടുത്തുവിട്ടു. ജസ്റ്റ് ആക്ട് ചെയ്തതാ കൃഷ്ണൻ, അത് തേക്കാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് രാധാറാണിയൊക്കെ എന്താണ് എന്നുള്ളത് രുക്മിണി ദേവിക്കൊക്കെ മനസ്സിലായത്. അപ്പം അവര് ചോദിച്ചു, ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു കൃഷ്ണനോട്. രുക്മിണി ദേവിയൊക്കെ ആവശ്യപ്പെട്ടു. രുക്മിണി ദേവി ആവശ്യപ്പെട്ടപ്പോഴേക്കും ഗുരുവിനോട് പറഞ്ഞിട്ട് രാധാറാണിയെ ഒന്ന് കാണണം എന്ന് എന്റെ ഭാര്യമാര് പറഞ്ഞു എന്ന് പറഞ്ഞു. കൃഷ്ണൻ ഇവര് കൂടെ പോയി, ആ ഗുരുവിന്റെ കൂടെ പോയി. എന്നിട്ട് രാധാറാണിയുടെ പുറത്ത് അവിടെ ഒരു സഖി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സഖിയെ കണ്ടിട്ട് അവരെന്താ വിചാരിച്ചത്? രാധാറാണിയാണ് എന്ന് വിചാരിച്ച എല്ലാവരും തൊഴുത് കഴിഞ്ഞപ്പോഴേക്കും സഖി പറഞ്ഞു, ഞങ്ങളുടെ സ്വാമിനി അകത്തുണ്ട്, വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാ അവർക്ക് അവരുടെ മണ്ടത്തെ മനസ്സിലായത്. അകത്തേക്ക് പോയപ്പോഴെന്താ, രാധാറാണിയെ കണ്ടിട്ട് അവരുടെ കണ്ണ് അങ്ങോട്ട് നിറഞ്ഞു. എന്നിട്ട് ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നതിന്റെ മാക്സിമം എന്ന് പറയുന്നത് നമ്മുടെ വേൾഡ്ലി ബ്യൂട്ടീസിന്റെ ഒക്കെ എല്ലാം തോൽപ്പിച്ചു കളയുന്ന ആ ബ്യൂട്ടിയാണ് രാധാറാണിയുടെ. എന്നിട്ട് അത് കണ്ടപ്പോഴേക്കും ഇവരുടെ കണ്ണൊക്കെ നിറഞ്ഞവർക്കൊക്കെ
നാണക്കേട് പോലെയായി. എന്നിട്ട് തിരിച്ചു വന്ന കൃഷ്ണനോട് അവരെന്താ ചോദിച്ചതെന്നറിയോ? എങ്ങനെയാ കൃഷ്ണ രാധയില്ലാതെ നീ ജീവിക്കുന്നേ എന്നാ ചോദിച്ചത്. ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. സതതം കീർത്തയന്തോ മാം ദൃഢപദ പിതാഹമസ്യ ജഗതോ മാതാധാത പിതാമഹ വേദ്യം പവിത്രമോംകാരം ഋക്സാമ യജുരേവച. ഞാനാണ് പിതാമഹൻ എന്ന് ഭഗവാൻ പറയുന്നു. എന്തുകൊണ്ടാണ്? ബ്രഹ്മാവുണ്ടായത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പോ ബ്രഹ്മാവിനെ നമ്മൾ പിതാവെന്നാ പറയുന്നത്, സൃഷ്ടി ചെയ്യുന്നത് കൊണ്ട്. അപ്പോ പിതാമഹനാണ് ഭഗവാൻ. പിതാഹമസ്യ ജഗതോ, ജഗത്തിന്റെ പിതാമഹനാണ്. മാതാവുമാണ്. ധാത, നമ്മളെല്ലാം പരിപാലിക്കുന്നവരുമാണ്. പിതാമഹ ധാത പിതാമഹ. വേദ്യം പവിത്രമോംകാരം, വേദ്യം പവിത്രമോംകാരം, വേദ്യമായിട്ടുള്ള അറിയേണ്ടത് എന്നെയാണ്. വേദ്യം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. പവിത്രമോംകാരം, പവിത്രമായിട്ടുള്ള ഓംകാരവും ഞാൻ തന്നെയാണ്. നാല് വേദങ്ങളും ച എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നാലാമത്തെ വേദവും അതിൽ ഇൻക്ലൂഡഡ് ആണ്. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും വേദ്യം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത് എന്നെ തന്നെയാണ്. പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അതില് അഥർവവേദവും കൂടി ഉണ്ട്. അതില് വിശ്വരൂപം കാണിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. ഓക്കെ, ലക്ഷ്യവും എന്താണ്? നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. ഭരണകർത്താവും ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നത്തെ ലെസണിൽ ഭഗവാൻ അത് പറഞ്ഞു കഴിഞ്ഞു. പ്രഭുവും ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ് ജഗന്നാഥ സ്വാമി, പ്രഭു ലോർഡ് എന്ന് പറയുന്നതും നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ISKCONിൽ എല്ലാവരെയും മെയിൽ ഡിവോട്ടീസിനെയൊക്കെ പ്രഭു എന്ന് പറയുന്നത്. ഭഗവാന് തുല്യരാണ് ഭഗവാന്റെ ഭക്തരും എന്നുള്ളത് കൊണ്ടാണ് പ്രഭുജി എന്ന് പറയുന്നത്. സാക്ഷിയും നമ്മളുടെ എല്ലാം ഉള്ളിലിരുന്നിട്ടുള്ള സാക്ഷിയാണ്. വാസസ്ഥാനവും നമ്മൾ വസിക്കുന്നതും ഭഗവാനിൽ തന്നെയാണ്. ആശ്രയവും നമ്മളുടെ ഒരേ ഒരു ആശ്രയം, അന്യഥാ ശരണം നാസ്തി, നമ്മൾക്ക് വേറൊരു ശരണവുമില്ല. മിത്രവും ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, സുഹൃതം സർവഭൂതാനാം, ഞാൻ തന്നെയാകുന്നു സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും. ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ് ശാശ്വതമായിട്ടുള്ള ബീജം എന്നല്ല പറഞ്ഞു. വിധി പാർത്ഥ സനാതനം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എന്ന് ഭഗവാൻ ഓപ്പണായിട്ട് ഒരൊറ്റ ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ആ ഒരു ശ്ലോകത്തിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അല്ലയോ അർജുന, ഞാൻ തന്നെ ചൂട് പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യ്ക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണ്. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഭഗവാൻ തന്നെ പറയുന്നു. ഇതെല്ലാം നമുക്ക് അറിയാം. ഇതിന്റെ മീനിങ് ഒരു പ്രാവശ്യം കേൾക്കാതെ തന്നെ നമുക്ക് മനസ്സിലാകും. ഞാൻ തന്നെയാണ് ചൂട് തരുന്നതും മഴ പെയ്യിക്കുന്നതും കാലാവസ്ഥയിലെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നതും. ഇന്ദ്രനായിട്ടും ചന്ദ്രനായിട്ടും സൂര്യനായിട്ടും എല്ലാം ഭഗവാൻ തന്നെ. വായുവായിട്ടും എല്ലാം ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓർമ്മിക്കുക, ലക്ഷ്യവും ഭരണകർത്താവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും കുറ്റമിത്രവും ഞാനാകുന്നു എന്നുള്ളത്. ഇതാണ് ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്തി എന്നുള്ള ശ്ലോകം. നമ്മള് ഈ ജയന്റ് വീലിൽ കയറി പോകുന്നത് പോലെ സ്വർഗ ലോകത്തിലേക്ക് നമ്മൾ പോവുക. അവിടെ പോയിട്ട് കുറച്ച് നാള് ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും താഴേക്ക് വരും. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും അഗ്നിഹോത്രവും യാഗവും ഒക്കെ ചെയ്യുന്നവരും സ്വർഗലോകത്തിലാണ് എത്തുക. അപ്പൊ ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. നമ്മളൊക്കെ യാഗങ്ങളും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ധ്യാനവും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം പോവുക സ്വർഗം വരെയാണ്. ഇതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ അനുഭവിച്ച തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി, അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മള് എന്തെല്ലാം യാഗം ചെയ്താലും ഹോമം ചെയ്താലും നമ്മള് സോമപാനം ചെയ്താലും തിരിച്ച് നമ്മളുടെ ആ പുണ്യ ഫലങ്ങളൊക്കെ തീരുമ്പോഴേക്കും നമ്മൾ തിരിച്ചു വരും. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാലത്തില് സറണ്ടർ ചെയ്യുക. ഭഗവാൻ ഇനി മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ എന്ന് പറഞ്ഞ് സറണ്ടർ ചെയ്യുവാനെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് തൊഴുക. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ ജനാർദ്ദന. അതുകൊണ്ട് ആ കാരുണ്യം എന്നോട് കാണിക്കൂ, കാരുണ്യമൂർത്തിയായിട്ടുള്ള ഭഗവാനെ എന്ന് പറഞ്ഞ് തൊഴുക.
അനന്യാശ്ചിന്തയന്തോ മാം യജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം വഹാമ്യഹം നമ്മൾ LICയുടെ ആ സ്ലോഗനിൽ കാണുന്നുണ്ട്. ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അനന്യാശ്ചിന്തയന്തോ മാം, അന്യമായ ചിന്തയൊന്നും കൂടാതെ. മ്യൂട്ട് ചെയ്തിരിക്കുക പ്ലീസ്. മാം യജന പര്യുപാസത്തെ, ആരാണോ അനന്യമായ ചിന്തയൊന്നും കൂടാതെ എന്റെ ദിവ്യ രൂപത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അങ്ങനെയുള്ളവര് തേഷാം നിത്യാഭിയുക്താനം, അവർക്കുള്ളത് എന്തൊക്കെയാണോ അവർക്കുള്ളത് അത് ഞാൻ യോഗക്ഷേമം വഹാമ്യഹം, അവർക്കുള്ളതൊക്കെ ഞാൻ സംരക്ഷിക്കുകയും ചെയ്യും, അവർക്കില്ലാത്തതൊക്കെ ഞാൻ കൊടുക്കുകയും ചെയ്യും. ഭഗവാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരാണോ ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾക്ക് എന്താണോ വേണ്ടത് നമ്മൾ ചോദിച്ചു പോകേണ്ട ആവശ്യമില്ല. ഭഗവാൻ അറിയാം എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. ഒരു അർജുനാചാര്യരുണ്ടായിരുന്നു യമുനാ നദിയുടെ തീരത്ത്. ഒരു ഗുരുകുലത്തിന്റെ ടീച്ചറായിരുന്നു. ആരും ഫീസ് ഒന്നും കൊടുക്കില്ല, എല്ലാ കുട്ടികളും പഠിക്കും, എല്ലാവരും വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. ഇപ്പം വളരെ പൂവറായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. അടുത്ത വീടുകളിലൊക്കെ പോയിട്ട് ഭിക്ഷയാചിച്ച്, 1 or 2 വീടുകളിൽ പോയി ഭിക്ഷയാചിച്ച് കൊണ്ടുവന്ന് വൈഫിന്റെ അടുത്ത് കൊടുക്കും. അവരത് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിയിട്ട് അവര് കഴിക്കും. സംതൃപ്തിയോടുകൂടി വളരെ ഭക്തിയോടുകൂടി അവര് ജീവിച്ചു വന്നു. ഒരു ദിവസം ഈ അർജുനാചാര്യർ ഇങ്ങനെ ഭഗവത്ഗീത വ്യാഖ്യാനം ചെയ്തുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശ്ലോകം വന്നു. അനന്യാശ്ചിന്തയന്തോ മാം യജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് കണ്ടു. എന്തിനാ ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ട ആളുകളുടെയൊക്കെ യോഗക്ഷേമം ഭഗവാൻ നോക്കുന്നത്? ഭഗവാൻ എത്രയോ വേറെ ജോലികളുണ്ട്. ഇതൊരു റോങ് ആയിട്ടുള്ള ഇതാണ് എന്ന് പറഞ്ഞിട്ട് അർജുനാചാര്യർ ഇത് വെട്ടി. എന്നിട്ട് പുറത്തേക്ക് പോയപ്പോഴെന്താ, എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് സ്ത്രീകളൊക്കെ ഉറങ്ങാൻ പോയി. അപ്പൊ ഭിക്ഷയൊന്നും അന്ന് കിട്ടിയുമില്ല. ഭാര്യയോട് പറഞ്ഞു, ഞാൻ യമുനാ നദിയിൽ പോയി കുളിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. എന്നിട്ട് കുളിക്കാൻ പോയ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ബലരാമനും ഭഗവാനും കൂടിയിട്ട് ചെറിയ 12 വയസ്സുള്ള കുട്ടികളുടെ രൂപത്തില് ധാരാളം സാധനങ്ങളും സാരിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഗ്രോസറീസും പച്ചക്കറിയും എല്ലാം കൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഗുരു പത്നിയുടെ കയ്യിൽ ഇത് കൊടുത്തിട്ട് പറഞ്ഞു, ഗുരു തന്നതാണ്, ഇവിടെ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പത്നി ഇത് വാങ്ങിച്ചു വെച്ചു. എന്നിട്ട് ആരാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഗുരുവിന്റെ ശിഷ്യരാണ് എന്ന് പറഞ്ഞു. എന്തെങ്കിലും കഴിച്ചിട്ട് പോകൂ, ഞാൻ വേഗം ഉണ്ടാക്കി തരാം എന്ന് ഇവര് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, വേണ്ട, ഗുരു തല്ലും എന്ന് പറഞ്ഞു. ഗുരു തല്ലുവോ, കുട്ടികളെ തല്ലുവോ എന്ന് ചോദിച്ചപ്പോ പിന്നെ തല്ലും, നോക്കൂ ഞങ്ങളുടെ പുറകില് നോക്കൂ എന്ന് പറഞ്ഞു. പുറകിലാണെങ്കിലോ ധാരാളം തല്ലി ഇങ്ങനെ പാട് കിടക്കുന്നു തല്ലിയതുപോലെ. അപ്പം ഗുരുപത്നി എന്ത് ചെയ്തു? അവിടെ അതിൽ തന്നെ ഉണ്ടായിരുന്ന വെണ്ണ എടുത്തിട്ട് ചന്ദനമൊക്കെ എടുത്തിട്ട് അവരുടെ പുറത്ത് തേച്ചു കൊടുത്തു. എന്നിട്ട് അവര് ബൈ പറഞ്ഞിട്ട് പോയി. ആ സമയത്ത് ഗുരു വന്നു. ഇവര് ധാരാളം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാരാ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചപ്പോ അങ്ങയുടെ ശിഷ്യരാണ് എന്ന് പറഞ്ഞു. അപ്പം ശിഷ്യര് നിങ്ങൾ എന്തിനാ തല്ലുന്നത് എന്ന് ദേഷ്യത്തോടെ ചോദിച്ചപ്പോ ഗുരു പറഞ്ഞു, ഞാൻ ആരെയും തല്ലിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പറഞ്ഞ സ്റ്റോറി അനുസരിച്ച് ഗുരുവിന് തോന്നി ഇത് അകത്തേക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞു. എടുത്തു നോക്കിയപ്പോഴെന്താ, ഭഗവാനായിരുന്നു വന്നത് എന്ന് മനസ്സിലായി. അവിടെ ഉണ്ടായിരുന്ന പാടുകളൊക്കെ ഇല്ലാണ്ടായി. ഭഗവാൻ ഇങ്ങനെ അതിൽ കുത്തിവരച്ചിട്ടുണ്ടായിരുന്നത് ഗുരു ഇതൊക്കെ ഭഗവാന്റെ തന്നെ പുറത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീതയിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കരുത് എന്നൊക്കെ പറയുന്നത്. ഭഗവത്ഗീത ഭഗവാന്റെ സ്വന്തം ശരീരമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ അർജുനാചാര്യനാണ് ശരിയായ ഭക്തൻ. പക്ഷേ ദർശനമാർക്കാ കിട്ടിയത്? ആ ഗുരുവിന്റെ പത്നിക്കാണ് കിട്ടിയത്. അതാണ് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത്. അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് എന്ന് പറയുന്നത് അതുകൊണ്ട് ആരുടെ ഭാഗ്യം കൊണ്ടാ നമ്മൾക്കും ആ ഒരു സൗഭാഗ്യം കിട്ടുക നമ്മൾക്കറിയില്ല. അനന്യാശ്ചിന്തയന്തോ മാം, ഭഗവാൻ എല്ലാവരുടെയും കാര്യങ്ങള് സംരക്ഷിക്കും. ഇല്ലാത്തത് എന്താണോ ഭഗവാൻ അത് കൊടുക്കുകയും ചെയ്യും. ഓക്കെ, ഉള്ളത് സംരക്ഷിക്കുകയും ചെയ്യും. ഇനി ഭഗവാൻ പറയുന്നു, യാന്തിദേവ വ്രതാദേവാൻ, ഈ ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ കൂടെയാണ് ജനിക്കുക. പിതൃയാന്തി പിതൃവ്രതാഹ, പിതൃക്കളെ പൂജിക്കുന്നവർ പിതൃലോകത്തിലാണ് പോയി ജനിക്കുക. ഭൂതാനി യാന്തി ഭൂതേജ്യ, ഭൂതങ്ങളെ തൊഴുന്നവരാകട്ടെ ഭൂതങ്ങളുടെ അവിടേക്കാണ് പോവുക. യാന്തി മധ്യാജിനോഭിമാം, എന്നെ ധ്യാനിക്കുന്നവരാകട്ടെ എന്റെ ഗോലോകത്തിൽ എന്റെ ഒപ്പം ജീവിക്കും. ആലോചിച്ച് നോക്കൂ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഫസ്റ്റിൽ കാണുന്നത് നമ്മള് ഡെമി ഗോഡ്സിനെ തൊഴുന്നതാണ്. ഇപ്പൊ നമ്മുടെ ബ്രഹ്മാവിനെ ആണെങ്കിൽ സത്യലോകത്തേക്ക് പോകും. തപസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോകമാണ് സത്യലോകം. പുനരാവർത്തിയുള്ളതാണ്. സദാശിവ ലോകത്തിലാണെങ്കിലോ ശിവനെ തൊഴുന്നവർ അവിടേക്കാ പോവുക. യക്ഷരക്ഷസുകൾ കുബേരൻ പോലെയുള്ളവർ അളകാപുരിയിലേക്ക് പോകും. അതിന് താഴെയുള്ളവരോ ഭൂതപ്രേതാദികളുടെ ലോകത്തിലേക്ക് പോകും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാന്റെ ഗോലോക
ധാമത്തിലേക്കാണ് ഭഗവാൻ കൊണ്ടുപോവുക. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരവില്ല. ഓക്കെ, ബാക്കി എല്ലായിടത്ത് പോയാലും നമ്മുടെ പുണ്യം ക്ഷയിക്കുമ്പോൾ തിരിച്ചു വരും. ഇനി ഭഗവാൻ പറയുന്നു, എന്താണ് എന്നിലേക്ക് അർപ്പിച്ചത്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതം അശ്നാമി പ്രയതാത്മനഃ. 2 പ്രാവശ്യമാണ് ഭക്തി എടുത്ത് പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ. പത്രം പുഷ്പം ഫലം തോയം. പത്രം എന്ന് പറയുന്നത് ബിൽവപത്രമാകാം, തുളസിയാകാം. പുഷ്പം എന്ന് പറയുന്നത് ഏത് പുഷ്പവുമാകാം. ഫലം എന്ന് പറയുന്നത് ഏത് ഫ്രൂട്ടുമാകാം. തോയം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത്. ഈ 4 ഐറ്റംസും നമ്മുടെ വീട്ടിൽ ഏത് നേരവും ഉണ്ടാകും. ജസ്റ്റ് അതെടുക്കുക, ഭഗവാന്റെ മുൻപിൽ വെക്കുക. എന്നിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഭഗവാന്റെ മുൻപിൽ വെച്ചിട്ട് കഷ്ണിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. എപ്പോഴും പാപം തീരാനായിട്ട് നമുക്ക്. അതുപോലെ ഒരു ടംബ്ലറിൽ വെള്ളം വെക്കുക, തുളസി ഒരു ഇലയിട്ട് വെക്കുക, തീർത്ഥമായി കുടിക്കാനായിട്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഭക്തിപൂർവം വെക്കുന്നവന്, ഭക്തിപൂർവം അത് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിച്ചിരിക്കും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ അർപ്പിക്കുന്നത് എന്തായാലും ഇലയോ പൂവോ ജലമോ ആകട്ടെ അത് ഞാൻ സ്വീകരിക്കും. ഇസ്കോൺ ടെമ്പിൾസിലൊക്കെ ഇങ്ങനെ എല്ലാ ഐറ്റംസും വെക്കും ഭഗവാന്റെ മുൻപിൽ. കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളിൽ എടുത്തിട്ട് ഏറ്റവും വലിയ കിച്ചൺ എവിടെയാ? പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. എത്ര ലക്ഷം പേര് വന്നാലും അവിടുത്തെ ഫുഡ് തീരില്ല. അപ്പം അവിടെ 7 പാത്രങ്ങളാണ്, മൺപാത്രങ്ങളിലാണ് ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കുക. ഏറ്റവും മുകളിലിരിക്കുന്ന പാത്രമായിരിക്കും ചിലപ്പോ പെട്ടെന്ന് വേവുക എന്ന് പറയും. വളരെയധികം ഒരു മാജിക് എന്ന് പറയുന്ന രീതിയാണ്. യത്കരോഷി യദശ്നാസി, എന്തു ചെയ്താലും, എന്ത് തന്നെ ചെയ്യുന്നുവോ. യത്കരോഷി യദശ്നാസി, എന്ത് നിവേദിക്കുന്നുവോ. യജ്ജുഹോഷി, എന്താണോ ഭക്ഷിക്കുന്നത്. ദദാസിയ, ദാനം ചെയ്യുന്നത്. യത്തപസ്യസി കൗന്തെയ്യ, തപസ് ചെയ്യുന്നതും എന്തു തന്നെയാണെങ്കിലും കൗന്തെയ്യ തത്പുരുഷ്വം അതർപ്പണം, അതിന് എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യൂ. നീ ഒരാൾക്ക് 10 രൂപ കൊടുത്താലും അത് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കൊടുക്കൂ. എന്ത് തന്നെ ചെയ്താലും, ഭക്ഷിക്കാൻ എടുക്കുമ്പോഴും കൃഷ്ണാർപ്പണം ചെയ്യൂ. എന്ത് ജോലി ചെയ്യാൻ എടുക്കുമ്പോഴും രാവിലെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കൃഷ്ണാർപ്പണം പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? ഭഗവാൻ തന്നെ പറയുന്നു, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ട്രിക്സ് ആണ് ഭഗവാൻ പറയുന്നത്. ഇതൊക്കെയാണ് കലർപ്പില്ലാത്ത ഭക്തി എന്ന് പറയുന്ന രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ. യത്കരോഷി യദശ്നാസി, യജ്ജുഹോഷി, എന്താണോ ഭക്ഷിക്കുന്നത്. ദദാസിയത്, എന്തെങ്കിലും കൊടുക്കുന്നത്. യത്തപസ്യസി, എന്ത് തപസ്സാണോ ചെയ്യുന്നത്. ബുദ്ധിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, ഭഗവാനില് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇനി ഭഗവാൻ പറയുന്നു, എനിക്ക് ആരോടും പക്ഷപാതമില്ല. സമൂഹം സർവഭൂതേഷു, ഒരേപോലെയാണ് ഞാൻ എല്ലാ ജീവജാലങ്ങളെയും കാണുന്നത്. നമേ ദ്വേഷ്യോസ്തിന പ്രിയ, എനിക്ക് ദേഷ്യമുള്ളതോ ഇഷ്ടമുള്ളതോ ആയിട്ട് യാതൊന്നുമില്ല. പക്ഷെ അവരവരുടെ ആ ഒരു ഇതനുസരിച്ചിട്ടാണ് ഞാൻ അവരെ റെസിപ്രോക്കേറ്റ് ചെയ്യുക. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ഇതിനു മുൻപ് എങ്ങനെയാണ് ഭഗവാൻ റെസിപ്രോക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. യേ ഭജന്തി മാം ഭക്യാമൈതേഷു ചാപ്യഹം, എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാവരോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും, ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവരെന്നിൽ അധിവസിക്കുന്നു. ഭഗവാൻ നമ്മളെ ഹൃദയത്തിനുള്ളിലാണ് സൂക്ഷിക്കുന്നത്. നമ്മള് ഭഗവാൻ ഇഷ്ടമുള്ളത് മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരെ ഭഗവാന്റെ ഹൃദയത്തിനുള്ളിലാണ് സൂക്ഷിക്കുക. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, താം സദൈവ ഭജാമ്യഹം, എങ്ങനെയാണോ നീ എന്നോട് പെരുമാറുന്നത് അതനുസരിച്ചിട്ടായിരിക്കും ഞാൻ നിന്നോട് പെരുമാറുന്നത്. ഇനി നമ്മൾ എന്തെങ്കിലും ചീത്തയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അപിചേസു ദുരാചാരോ, ദുരാചാരി സു എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുരാചാരിയായിരുന്നാൽ കൂടി, ഭജതേ മാമനന്യഭാഗ്, അനന്യമായിട്ടുള്ള യാതൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചെന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ, പശ്ചാത്തപിച്ച് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ, അവനെ ഞാൻ സാധു എന്ന് തന്നെ പറയും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഭഗവാൻ സ്വീകരിക്കും നമ്മളെ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം, ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തു സോറി പറഞ്ഞു, പിന്നെയും തെറ്റ് ചെയ്തു, അങ്ങനെയല്ല ഭഗവാൻ പറയുന്നത്. അപിചേസു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ്, തിരിച്ചു വന്ന് നന്നായി തിരിച്ചു വന്നു കഴിഞ്ഞാൽ സാധു എന്ന് തന്നെ പറയും. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ജഗായ് മധായ് എന്ന് പറഞ്ഞ 2 ബ്രദേഴ്സ് ആണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ സമയത്ത് വളരെയധികം ദ്രോഹിച്ചിരുന്ന, അവരെ അസോസിയേറ്റ്സിനെ എല്ലാം ദ്രോഹിച്ചിരുന്ന നിത്യാനന്ദ പ്രഭുവിനെയും ഹരിദാസ് ഠാക്കൂറിനെയൊക്കെ ദ്രോഹിച്ചിരുന്ന 2 ബ്രദേഴ്സ് ആണ് ജഗായ് മധായ് എന്ന് പറയുന്നത്, കൽക്കട്ടയില്. അപ്പം ഇവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? തുപ്പു അവരെ ചെയ്യും, ഇഷ്ടികയൊക്കെ എടുത്ത് എറിയും, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. വളരെ മോശമായിട്ടുള്ള 2 ബ്രദേഴ്സ്. അവസാനം നിത്യാനന്ദ പ്രഭുവിനെ ഒരു ദിവസം ഇവര് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ട് പോകുന്ന വഴിക്ക് ഇഷ്ടിക
ഇഷ്ടിക എടുത്ത് എറിഞ്ഞു. എന്നിട്ട് നെറ്റിയിൽ നിന്ന് ചോര വന്നു. ആ സമയത്ത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചക്രമെടുത്ത സമയത്ത് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് നിത്യാനന്ദ പ്രഭു ബലരാമന്റെ അവതാരമാണ്, പറഞ്ഞു ഈ ജന്മം നമ്മൾക്ക് ആരെയും കൊല്ലാൻ അവകാശമില്ല പ്രഭു, നമ്മൾക്ക് ഇത് മാത്രമേ ഉള്ളൂ, ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത് കണ്ടതിന് ശേഷം അവരെ മനസ്സ് മാറി, അവരെന്തായി മാറി, വളരെ നല്ല അസോസിയേറ്റ്സ് ആയിട്ട് വളരെയധികം ബുക്സ് ഒക്കെ എഴുതി വളരെയധികം നല്ല ഭക്തരായിട്ട് അവര് മാറി. അഭിഷേക്തുരാചാരോ ഭജതി മാമനന്യഭാഗ്. ഇനി ക്ഷിപ്രം ഭവതി ധർമാത്മാ, അവര് വേഗം ധർമാത്മാക്കളായിട്ട് മാറും. എന്താണെന്ന് വെച്ചാൽ അവര് തെറ്റ് ചെയ്തിട്ടുണ്ട്, പശ്ചാത്തപിച്ച് തിരിച്ചു വന്നാൽ അവര് വളരെയധികം നന്നാകും. ശശ്വത്ശാന്തിം നിഗച്ഛതി, അവർക്ക് ശാന്തി ഉണ്ടാകും. കൗന്ദേയ പ്രതിജാനീഹി രമേ ഭക്ത പ്രണശ്യതി. കൗന്ദേയ നീ അനൗൺസ് ചെയ്യൂ. എന്തിനാ അനൗൺസ് ചെയ്യുക? എന്താണ് അനൗൺസ് ചെയ്യേണ്ടത്? നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു, ഉറക്കെ പറയൂ. എന്തുകൊണ്ട്? ഭക്തരുടെ വാക്ക് ഒരിക്കലും ഭഗവാൻ തെറ്റിക്കില്ല. ഭഗവാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ചിലപ്പോൾ ഭക്തന് വേണ്ടിയിട്ട് തെറ്റിച്ചു എന്ന് വരും. അതുകൊണ്ട് തന്നെ അർജുനനോട് പറയാ, നല്ലൊരു ഭക്തനോട് അനൗൺസ് ചെയ്യൂ. കൗന്ദേയ പ്രതിജാനീഹി, അനൗൺസ് ചെയ്യൂ കൗന്ദേയ നമേ ഭക്ത പ്രണശ്യതി, ഒരിക്കലും എന്റെ ഭക്തൻ നശിക്കുന്നില്ല, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തി നിഗച്ഛതി. കൗന്ദേയ പ്രതിജാനീഹി, അനൗൺസ്, ഡിക്ലെയർ നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല. നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാം നമേ ഭക്ത പ്രണശ്യതി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തിൽ നിന്ന് എടുത്തതാണ്? ഭഗവത്ഗീതയിലെയാണ്. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യു പാപയോനയഃ സ്ത്രീയോ വൈശ്യാ സദാ ശൂദ്രാ തേപി യാന്തി പരാം ഗതിം. മിസ്ഇന്റർപ്രറ്റ് ചെയ്യുന്ന ശ്ലോകമാണ് ഇത്. പാപയോനയഃ സ്ത്രീയോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് സ്ത്രീകളൊക്കെ പാപികളാണ് എന്നുള്ള രീതിയിൽ ഇത് മിസ്ഇന്റർപ്രറ്റ് ചെയ്യാറുണ്ട്. ഭഗവാൻ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കുക. മാംഹി പാർത്ഥ വ്യപാശ്രിത്യ, പാർത്ഥ എന്നെ ആശ്രയിക്കുന്നവർ, വ്യപാശ്രിത്യ യേപി സ്യു പാപയോനയഃ, പാപി ആയിരുന്നാൽ കൂടി, സ്ത്രീയോ വൈശ്യ തഥാ ശൂദ്ര, സ്ത്രീകളോ വൈശ്യരോ ശൂദ്രരോ ആരുമായിക്കോട്ടെ, തേപിയാന്തി പരാംഗതിം, അവര് കച്ചവടക്കാരോ ശൂദ്രരോ ആരായിരുന്നാലും അവര് പരമപദം പ്രാപിക്കും. മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്, മിസ്ഇന്റർപ്രറ്റ് ചെയ്യരുത്. ഇതിൽ ജസ്റ്റ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആര് പാപിയായിരുന്നാലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്ത്രീ ആയാലോ വൈശ്യരായാലോ ശൂദ്രരായാലോ അവര് എന്നെ തന്നെ പ്രാപിക്കും. ലാസ്റ്റ് ശ്ലോകാണ് നമ്മളുടെ നെക്ലസിന്റെ ലോക്കറ്റ് ആണ് നമ്മുടെ നയൻത് ലെസന്റെ ലോക്കറ്റിലെ ജെം ആണ് ഈ ശ്ലോകം. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി ത്വൈവം ആത്മാനം മത്പരായണഃ. ഭഗവാൻ പറയുന്നു 4 കാര്യങ്ങളാണ്. 4 കാര്യങ്ങൾ സമർപ്പിക്കാൻ പറഞ്ഞു. ഇപ്പൊ 4 കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു. ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട് ഈ ശ്ലോകം. മന്മന, മനസ്സുകൊണ്ട് തന്നെ എപ്പോഴും തൊട്ടിലെ കുഞ്ഞിനെ അമ്മ എങ്ങനെയാണോ മെഡിറ്റേറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ മന്മന ഭവമത് ഭക്തോ, എന്റെ ഭക്തനാകുക. ബാക്കിയുള്ളവരുടെ ഭക്തരായി കഴിഞ്ഞാൽ അവരുടെ ലോകത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ അവരും എന്നെ തന്നെ ആരാധിക്കുന്നത്. എന്താണ്? പ്രൈം മിനിസ്റ്ററിന്റെ താഴെയാണ് എല്ലാ റെപ്രസെന്റേറ്റീവ്സും ഉള്ളത്. അവരെ ആരെ ആരാധിച്ചു കഴിഞ്ഞാലും നമ്മൾക്കറിയാം അതിന് മുകളിലുള്ളത് പ്രൈം മിനിസ്റ്റർ ആണ് എന്നുള്ളത്. അപ്പം അതുപോലെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ആകാശാപതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ആകാശത്തു നിന്നും വീഴുന്ന വെള്ളം, ആകാശപതിതം തോയം യഥാഗച്ഛതി സാഗരം, എങ്ങനെയാണോ സാഗരത്തിലേക്ക് എത്തുന്നത്, സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി, സർവ്വദേവന്മാരെയും നമസ്കരിക്കുമ്പോൾ അതിനേറ്റവും മുകളിലുള്ള എനിക്ക് തന്നെയാണ് ആ പ്രാർത്ഥനകളൊക്കെ കിട്ടുക. അതുകൊണ്ട് തന്നെ എല്ലാവരെയും, പക്ഷേ നമ്മൾ ആരാധിക്കുന്നവരെ അവരുടെ ലോകത്തിലേക്കാണ് പോവുക. അതുകൊണ്ട് ഭഗവത്ഗീത കുറച്ചും കൂടി ഒരു എന്താ പറയുന്നത്, രാജഗുഹ്യമാകുന്നത്, സീക്രട്ട് ആകുന്നത്, ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴിയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത് എന്നുള്ളത് ഭഗവാൻ തന്നെ പറഞ്ഞു തരികയാണ്. മന്മനാഭവമദ്ഭക്തോ മതിയാജി മാം നമസ്കുരു, മതിയാജി എന്താരാധിക്കുമ്പോഴും അത് എന്നെ വിചാരിച്ച് ചെയ്യുക. മാം നമസ്കുരു, എപ്പോഴും എന്നെ നമസ്കരിക്കുക. ഭഗവാൻ ഇഷ്ടമാണ് നമസ്കരിക്കുന്നത്. ബ്രഹ്മാവിനെ വരെ ഭഗവാൻ നമസ്കരിച്ചത് കൊണ്ടാണ് സൃഷ്ടികർമ്മം ചെയ്യാനുള്ള കഴിവ് കൊടുത്തത്. തപസ് ചെയ്തത് കൊണ്ട് മാത്രമല്ല ബ്രഹ്മാവിനെ സൃഷ്ടികർമ്മം ചെയ്യാനുള്ള അവസരം കൊടുത്തത്, നമസ്കരിച്ചത് കൊണ്ടാണ്. മാമൈ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഃ, എപ്പോഴും പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും നീ എന്നെ തന്നെ പ്രാപിക്കും. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം
പരായണ, എപ്പോഴും എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് എന്നെ തന്നെ പ്രാപിക്കും. ഈ സെയിം ശ്ലോകം തന്നെ ഭഗവാൻ 18th ലെസണിൽ ഒന്നും കൂടി പറയുന്നുണ്ട്. ഈ കാല് പിണച്ചു വെച്ചിരിക്കുന്ന ത്രിഭംഗി 3 വളവുള്ള രൂപത്തിലാണ് ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിലാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. എന്ത് ചെയ്യുമ്പോഴും ഈ ശ്യാമസുന്ദര രൂപം തന്നെയായിരിക്കട്ടെ ഓരോരുത്തരുടെയും മനസ്സിൽ. അപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു രാജവിദ്യ രാജഗുഹ്യ യോഗം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും പറയുക. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ് വളരെ വിജ്ഞാനപ്രദവും വളരെ ചിന്തിക്കാൻ ഉള്ള സാഹചര്യങ്ങളുള്ള ഒരു ഇതായിരുന്നു. അത് പ്രഭുജി, രാജവിദ്യ രാജഗുഹ്യ യോഗമല്ലേ, അത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. രാജവിദ്യ രാജഗുഹ്യ യോഗം സ്വീറ്റസ്റ്റ് ലെസൺ ആണ് നമ്മളുടെ. അതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും പറയാൻ? ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, അത് ഇതിൽ പറഞ്ഞില്ലേ നമ്മളിപ്പം ബുക്കിലൊന്നും അടയാളപ്പെടുത്താൻ പാടില്ല, തെറ്റാണോ? നമ്മള് അടയാളപ്പെടുത്തരുത്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഒന്നും എഴുതി വെക്കരുത്, ഒരു വരി പോലും എഴുതി വെക്കരുത്, അണ്ടർലൈൻ ചെയ്യരുത്. ഒക്കെ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ബുക്ക് വെക്കുക, ഡയറി വെക്കുക, അതിൽ എഴുതി വെക്കുക ഏത് പേജാണ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരിക്കലും എഴുതരുത്. അർജുനാചാര്യരുടെ സ്റ്റോറി ഞാനിപ്പോ പറഞ്ഞില്ലേ, മാത്രമല്ല നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞതാണ് ഭഗവാന്റെ ശരീരമാണ് നമ്മുടെ ഭഗവത്ഗീത എന്നുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. എഴുതിയത് ഇനി എഴുതിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് പോട്ടെ. ഇനി തൊട്ട് എഴുതാൻ മതി. ഞാൻ മെയിൻ ഒക്കെ ഉള്ളതിൽ അടയാളപ്പെടുത്തി വെച്ചു. അത് ബുക്കിൽ എഴുതരുത് മാതാജി, ഡയറി വെക്കുക. ഇതുവരെ ചെയ്തത് ഓക്കെ പോട്ടെ, സാരല്ല. ഹരേ കൃഷ്ണ. ഇത്ര പേരത്തെ ഓർമ്മ ഉണ്ടായിട്ടില്ല, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ്. കുഴപ്പമില്ല, സാരല്ല. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഞാന് ഭഗവാന് നിവേദ്യം വെക്കാറുണ്ട്. അപ്പം രാവിലെയും പറ്റുകയാണെങ്കിൽ വൈകുന്നേരവും വെക്കാറുണ്ട്. അപ്പൊ ഒരു നേരം വെച്ചാലും കുഴപ്പമില്ലല്ലോ അല്ലെ? ജോലിക്ക് കുഴപ്പമില്ല. വെള്ളം വെക്കുക, എപ്പോഴും വെള്ളം വെക്കാം മാതാജി. വെള്ളം എല്ലാ ദിവസവും ഉണ്ടാവില്ലേ? നമ്മളെ ഫ്രൂട്ട്സ് ഒക്കെ അല്ലേ ചില ദിവസം ഉണ്ടാവില്ലാത്തത്. പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് വെക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, കിച്ചണിൽ തുളസിയില ഉണ്ടെങ്കിൽ കിച്ചണിൽ കൊണ്ട് ആ പാത്രങ്ങളിൽ ഇടുക. അതും അല്ലെങ്കിൽ മഞ്ചരി ഉണ്ടല്ലോ അതിന്റെ ആ ഇതില് അറ്റത്തുള്ള ആ സംഭവം, അതുകൊണ്ട് തന്നെ ഇടുക. അതും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൃഷ്ണാർപ്പണം ചെയ്യുക, എന്നിട്ട് കഴിക്കുക. ഓക്കെ. ഞാൻ തുളസിയിലിട്ട് മാതാജി വേറൊരു പാത്രം മേടിച്ചു വെച്ചിട്ടുണ്ട്, അത് വെക്കും. പിന്നെ ഞാനത് വേറെ മന്ത്രമൊന്നും ചൊല്ലില്ല, അതിങ്ങനെ എടുക്കുക ചെയ്യുന്നത്. ഭഗവാന് സമർപ്പിക്കുന്നു. സെക്കൻഡ് ലെവൽ തേർഡ് ലെവൽ ആവുമ്പോഴേക്കും മന്ത്രം അവര് ടീച്ചേഴ്സ് പഠിപ്പിച്ചു തരും. ഇപ്പൊ കൃഷ്ണാർപ്പണം ചെയ്യുക, ഫസ്റ്റ് ലെവലല്ലേ ആയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാൻ മറ്റേ ഡൗട്ട്സ് ഒക്കെ തീർന്നെങ്കിൽ. ഹരേ കൃഷ്ണ. ഗോലോക ചാർട്ട് എല്ലാവരും ഒന്ന് നോക്കുക. മാതാജി രേണു മാതാജി അത് സെൻഡ് ചെയ്യും, അതൊന്ന് സൂം ചെയ്ത് നോക്കുക. ഓക്കെ. ബാക്കിയുള്ള ക്വിസ് ഒക്കെ ചെയ്യുക, ബുക്സ് ഒക്കെ മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് വായിക്കുക. ശ്ലോകങ്ങളൊക്കെ വായിക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഡിബേറ്റ് അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുന്ന സമയത്ത് നമുക്ക് 2 ശ്ലോകം എടുത്ത് ഉദ്ധരിച്ച് നമുക്ക് പറയാം, എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അറിയാം എന്നുള്ള രീതിയിൽ. അതിന് വേണ്ടിയിട്ടാണ് ശ്ലോകങ്ങളൊക്കെ വായിച്ചു പഠിക്കാൻ പറയുന്നത്. അപ്പം നമ്മളുടെ 18 ലെസൺ കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു 2 ശ്ലോകം വെച്ചിട്ടാണെങ്കിൽ 36 ശ്ലോകങ്ങളെങ്കിലും നമ്മുടെ കഴിയും. അതുകൊണ്ട് ബൈഹാർട്ട് ആവും, നാവില് വരും. അതുകൊണ്ടാണ്. മാത്രമല്ല ദേവനാഗരിയാണ്, ദേവന്റെ ഭാഷയാണ് നമ്മളുടെ നാവില് വരുന്നത്. അത്രത്തോളം നല്ലതാണ്. അതുകൊണ്ടാണ് അത് പഠിക്കാൻ പറയുന്നത്. ജസ്റ്റ് വായിച്ച് പഠിക്കാൻ ഇങ്ങനെ ശ്രമിക്കുക. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna, Hare Krishna. Hare Krishna. Mini Mataji, Hare Krishna. Hare Krishna. Jaya Mataji. Hare Krishna. Hare Krishna. Okay, wind up.